ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ആരുടെ അനക്കമില്ല. ഹരേ കൃഷ്ണ. ആ സമയായില്ലോ. ആ ഏകരയായല്ലോ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. हरे कृष्णा। चाय के लिए दूध मंगवाना है, उसको साथ मंगवाना। ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഡിസ്കോൺ മാംഗ്ലൂരിന്റെ ഈശോപനിഷത്ത് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മള് ഉപദേശം. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ ഇന്ന് ഈശോപനിഷത്ത് മന്ത്രം 14 നോക്കാനുണ്ട്, 13ന്റെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാനുണ്ട്. 12 നോക്കിയിട്ടില്ല അല്ലെ? ഇല്ലില്ല, ഒന്നും നോക്കിയിട്ടില്ല. അപ്പൊ ക്വസ്റ്റ്യൻ ആൻസർ എല്ലാത്തിന്റെ നോക്കാനുണ്ട് അല്ലെ? നമ്മള് പഠിച്ചു വന്നപ്പോഴത്തേക്ക് അങ്ങ് 8:32 സമയം ഇങ്ങനെ എത്തുമായിരുന്നു. മാതാജി. ഹരേ കൃഷ്ണ. നമുക്ക് ആദ്യം 14ാമത്തെ മന്ത്രം എടുത്തിട്ട് നമുക്ക് പിന്നെ ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ എല്ലാം ഒരുമിച്ച് നോക്കാം. ശരി. ഹരേ കൃഷ്ണ മാതാജി. നമ്മള് ആദ്യത്തെ ഗ്രൂപ്പ് നമ്മൾ പറഞ്ഞു വിദ്യയെ കുറിച്ച് നമ്മൾ കണ്ടു. രണ്ടാമത്തെ ഗ്രൂപ്പ് നമ്മൾ പറഞ്ഞു ആരാധനയുടെ അടിസ്ഥാനത്തിലാണ് ഗ്രൂപ്പ് ഉണ്ടാക്കണെന്ന് കണ്ടു അല്ലെ? നമ്മള് രണ്ടാമത്തത് ആരാധന അടിസ്ഥാനത്തിലാണ് 12, 13, 14 ഗ്രൂപ്പ് ഉണ്ടാക്കണെന്ന് പറഞ്ഞു. ഗ്രൂപ്പ് അതില് ഫസ്റ്റത്തെ മന്ത്രം 12ാമത്തെ മന്ത്രത്തിൽ നമ്മൾ എന്താ പറഞ്ഞത്? സംഭൂതി അസംഭൂതി അല്ലെ? രണ്ടുപേര് പറഞ്ഞത് സംഭൂതിയും അസംഭൂതി അല്ലെ? അതില് സംഭൂതി എന്ന് പറയുന്നത് എന്താണ്? ഭഗവാന്റെ ബ്രഹ്മത്തെ ആരാധിക്കുന്നവര്. അസംഭൂതി എന്ന് പറയുന്നത് ദേവന്മാരെ ആരാധിക്കും. അപ്പൊ നമ്മൾ പറഞ്ഞു 12ാമത്തെ മന്ത്രത്തിൽ നമ്മൾ കണ്ടു ദേവന്മാരെ ആരാധിക്കുന്നവര് അന്ധകാരത്തിലേക്ക് പോകും, ബ്രഹ്മത്തെ ആരാധിക്കുന്നവര് അതിനേക്കാളും അന്ധകാരത്തിലേക്ക് പോകുന്നു അല്ലെ? അങ്ങനെയാണ് നമ്മള് 12ാമത്തെ മന്ത്രത്തില് നമ്മൾ കണ്ടത്. അത് കഴിഞ്ഞ് 13ാമത്തെ മന്ത്രത്തിൽ വന്നപ്പോ എന്ത് പറഞ്ഞു? ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഒരു ഫലം കിട്ടും, ദേവന്മാരെ ആരാധിക്കുന്നവർക്കും മറ്റൊരു ഫലം കിട്ടും. ധീരന്മാർ പറയുന്നു. സംഭവാദ് അസംഭവാദ് എന്നവിടെ പറഞ്ഞത് അല്ലെ നമ്മള്? അപ്പൊ അതില് ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് ഒരു ഫലം, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് വേറൊരു ഫലം കിട്ടുമെന്ന് ആര് പറഞ്ഞിട്ടുണ്ട്? ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ടെന്നാണ് 13ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞത്. അപ്പൊ ആദ്യത്തില് നമ്മൾ പറഞ്ഞത് ബ്രഹ്മത്തെ കുറിച്ചായിരുന്നു. ബ്രഹ്മത്തിൽ ആരാധിക്കുന്നവരും ദേവന്മാരെ ഉപാസിക്കുന്നവരും ഒരേ സ്ഥലത്തേക്ക്, അതായത് അന്ധകാരത്തിലേക്ക് പോകും. രണ്ടാമത്തിൽ വന്നപ്പോ ബ്രഹ്മത്തിന് പകരം അവിടെ എന്താണ്? ഭഗവാനാണ്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ ആരാധിക്കുന്നവർക്ക് ഒരു ഫലം, ദേവന്മാരെ ആരാധിക്കുന്നവർക്ക് വേറൊരു ഫലം എന്ന് ആരിൽ നിന്ന് കേട്ടിട്ടുണ്ട്? ധീരന്മാരിൽ നിന്ന് കേട്ടിട്ടുണ്ട്. 13ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്. ഇനി 14ാമത്തെ മന്ത്രമാണ് നമ്മൾ പഠിക്കാനുള്ളത്. ഇത് നമ്മൾ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ പറഞ്ഞു 9, 10, 11. 9ാമത്തെ മന്ത്രവും 12ാമത്തെ മന്ത്രവും ഒരേപോലെയാണ്. അതില് വിദ്യയും അവിദ്യയാണ്. വിദ്യ അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും, അവിദ്യം അന്ധകാരത്തിലേക്ക് കൊണ്ടുപോകും. ഇവിടെ നമ്മള് ബ്രഹ്മത്തെ ആരാധിക്കുന്നവരും ദേവന്മാരെ ആരാധിക്കുന്നവരും രണ്ടുപേരും അന്ധകാരത്തിലേക്ക് പോകും.
10ാമത്തെ മന്ത്രത്തിൽ പറഞ്ഞു വിദ്യ എന്ന് പറഞ്ഞാൽ ശരിയായ ജ്ഞാനമായതുകൊണ്ട് അതുകൊണ്ട് ഒരു ഫലവും കിട്ടും. ഭൗതിക ജ്ഞാനം അവിദ്യ കൊണ്ട് വേറൊരു ഫലം കിട്ടും എന്ന് പറഞ്ഞു. ഇവിടെ നമ്മള് 13ാമത്തെ മന്ത്രം അല്ലെ, 13ാമത്തെ മന്ത്രത്തിൽ നമ്മൾ മനസ്സിലാക്കി വിദ്യക്ക് പകരം ഇവിടെ എന്താണ് ഭഗവാൻ, പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലവും ദേവന്മാരെ ഉപാസിക്കുന്നത് കൊണ്ട് വേറൊരു ഫലമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി. പിന്നെ 11ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞത് വിദ്യയെ കുറിച്ച്? വിദ്യയെക്കുറിച്ചും അവിദ്യയെക്കുറിച്ചും അറിഞ്ഞെങ്കിൽ മാത്രമേ ഭൗതിക ലോകത്ത് നിന്ന് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് പറ്റത്തുള്ളൂ. രണ്ടും അറിയണം എന്ന് മനസ്സിലായില്ലേ? നമുക്ക് അവിടെ രണ്ടും അറിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ഈ ജനന മരണ ചക്രത്തിൽ നിന്ന് രക്ഷപ്പെട്ട് നമുക്ക് പോവാനായിട്ട് സാധിക്കുള്ളൂ എന്നുള്ളതാണ് ഏതില് പറഞ്ഞത് നമ്മള്? മന്ത്രം 11 കണ്ടില്ലേ? 11ന്റെ മന്ത്രവും 14ന്റെ മന്ത്രവും ഇതേപോലെ തന്നെ ഒരേപോലെ തന്നെയാണ്. നമുക്ക് നോക്കാം. ഇവിടെ 14ലും എന്തായിരിക്കും പറയുന്നുണ്ടാവുക? ഇതേപോലെ തന്നെ അല്ലെ, ഭഗവാനെ കുറിച്ചും അറിയണം ദേവന്മാരെ കുറിച്ചും അറിയണം എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക. നമുക്ക് നോക്കാം. ആദ്യം 14ാമത്തെ മന്ത്രം ചൊല്ലാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സംഭൂതിം ച വിനാശം ച യസ്തദ്വേദോ ഭയം സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യാമൃതമശ്നുതേ. സംഭൂതിം ച വിനാശം ച യസ്തദ്വേദോ ഭയം സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യാമൃതമശ്നുതേ. 14ാമത്തെ മന്ത്രം. സംഭൂതി എന്ന് പറഞ്ഞാൽ ഇവിടെ എന്താണ്? ഭഗവാനാണ്. ഭഗവാൻ എന്ന് പറഞ്ഞ ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതൊക്കെ എന്തിൽ വരും? സംഭൂതിയിൽ വരും. സംഭൂതിം ച വിനാശം ച യസ്തദ്വേദോ ഭയം സഹ വിനാശേന മൃത്യും തീർത്വാ സംഭൂത്യാമൃതമശ്നുതേ. അടുത്ത് നമ്മൾ 11ാമത്തെ മന്ത്രമായിട്ടല്ലേ പറഞ്ഞത്? അപ്പൊ 11ാമത്തെ മന്ത്രത്തിൽ എന്താ പറഞ്ഞത്? വിദ്യാം ച യസ്തദ്വേദോ ഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യായാമൃതമശ്നുതേ. ഇവിടെ സംഭൂതിയും അസംഭൂതിക്ക് പകരം ഇവിടെ എന്താണ് വന്നിരിക്കുന്നത്? വിദ്യ, അവിദ്യ. സ്വയം തന്നെ ആ മന്ത്രത്തില് നമുക്ക് ഒരേപോലെ തന്നെയാണ് ഇവിടെ വരുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് എന്തായിരിക്കും പറയേണ്ടത്? അപ്പൊ നമ്മള് ആരാധനയുടെ അടിസ്ഥാനത്തിൽ ഇപ്പൊ നമ്മൾ കഴിഞ്ഞാല് പറഞ്ഞു ഭഗവാൻ ആരാധിക്കുന്നത് കൊണ്ട് ഒരു ഫലമായിരിക്കും, ദേവന്മാരെ ആരാധിക്കുന്നത് കൊണ്ട് വേറൊരു ഫലമാണെന്ന് പറഞ്ഞു. പിന്നെ 11ാമത്തെ മന്ത്രത്തിൽ നമ്മൾ കണ്ടു വിദ്യ അറിയണം അവിദ്യ അറിയണം എങ്കിൽ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഭഗവാന്റെ അടുക്കിലേക്ക് പോകാൻ പറ്റും, ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ സാധിക്കുള്ളൂ എന്ന് പറഞ്ഞു. ഈ 14ാമത്തെ മന്ത്രത്തിലും എന്ത് തന്നെയാണ് പറയുണ്ടാവുക? ഇത് തന്നെ അല്ലെ, ഭഗവാനെ കുറിച്ചും അറിയണം ദേവന്മാരെ കുറിച്ചും അറിയണം എങ്കിൽ മാത്രമേ നമുക്ക് അമൃതത്വം ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നുണ്ടാവുള്ളൂ. നമുക്ക് നോക്കാം. പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണൻ അവിടത്തെ അതീന്ദ്രിയ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ എന്നിവയെയും നശ്വരമായ ഭൗതിക പ്രകൃതി, അവയുടെ ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ എന്നിവയെയും ഒരുവൻ പൂർണ്ണമായി അറിയേണ്ടതാണ്. അപ്പൊ ഇവിടെ പറഞ്ഞെന്താണ്? രണ്ടും അറിയണം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ കുറിച്ചും ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ ഇതിനെ കുറിച്ചും അറിയണം. പിന്നെ നശ്വരമായിട്ടുള്ള ഈ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ചും ദേവന്മാരെ കുറിച്ചും മനുഷ്യരെ കുറിച്ചും മൃഗങ്ങളെ കുറിച്ചും എല്ലാത്തിനെ കുറിച്ചും അറിയേണ്ടതാണ്. ഇത് മനസ്സിലാക്കിയവർ മരണത്തെയും അനിത്യമായ ഭൗതികാവിഷ്കാരങ്ങളെയും അതിക്രമിച്ച് നിത്യമായ ഭഗവത് സാമ്രാജ്യത്തിൽ സച്ചിദാനന്ദമയമായ ജീവിതം ആസ്വദിക്കുന്നു. അപ്പൊ ഇത് മനസ്സിലാക്കിയവർ രണ്ടുമിനെ കുറിച്ചും അറിയണം. അത് മനസ്സിലാക്കിയവർ എന്താ സംഭവിക്കുന്നത്? ഈ ഭൗതിക ലോകത്തെ അതിക്രമിച്ച് ആത്മീയ ലോകത്തില് ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് സച്ചിദാനന്ദമയമായ ജീവിതം ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഈ ഭൗതിക ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. ഈ മന്ത്രത്തിൽ 14ാമത്തെ മന്ത്രത്തിൽ പറയണം. അപ്പൊ രണ്ടും അറിയണം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ കുറിച്ച്, ഭഗവാന്റെ നാമം, രൂപം, ഗുണം, ലീലകൾ ഇതിനെ കുറിച്ചും അറിയണം. ഈ ഭൗതിക പ്രകൃതിയെ കുറിച്ചും ദേവന്മാര്, മനുഷ്യന്മാര്, മൃഗങ്ങള്, എല്ലാ ജീവാത്മാക്കളെ കുറിച്ചും പൂർണ്ണമായും അറിയേണ്ടതാണ്. ഇത് മനസ്സിലാക്കുന്നവർക്ക് ഈ ഭൗതിക പ്രപഞ്ചത്തിന് അതിക്രമിച്ച് ആത്മീയ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാനും സച്ചിദാനന്ദമയമായ ജീവിതം ആസ്വദിക്കാനും സാധിക്കും എന്നാണ് 14ാമത്തെ മന്ത്രത്തില് പറയുന്നത്. മനസ്സിലായോ?
ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ക്ലിയർ ആയി പറഞ്ഞത്? മാതാജി അത് ഒന്നുകൂടെ മാതാജി വിനാശം എന്നാ അങ്ങനെ വന്നേക്കുന്നേ? വിനാശം ഇടയ്ക്ക് വരുന്നല്ലോ. സംഭൂതിം ച വിനാശം. വിനാശം. ഹരേ കൃഷ്ണ. സംഭൂതിം ച വിനാശം ചാന്നല്ലേ? അപ്പം ഇതിനകത്ത് വിനാശം സംഭൂതി എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഭഗവാനാണ്. ഭഗവാന്റെ നാമരൂപം ഗുണലീലകളാണ്. ചാന്ന് വെച്ചാ എന്നുള്ള മീനിങ് ആണ്. വിനാശം എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ദേവന്മാര്, മനുഷ്യര്, മൃഗങ്ങൾ എന്നിവയുടെ താൽക്കാലികമായ ഭൗതികാവിഷ്കാരങ്ങൾ. ഓക്കെ. അപ്പൊ അതാണ് പറയുന്നത് സംഭൂതിയും ച വിനാശം ച. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? ഭഗവാനെ കുറിച്ച് അറിയണം. ഭഗവാനെ കുറിച്ച് എന്ന് പറയുമ്പോ എങ്ങനെയാണ് അറിയേണ്ടത്? ഭഗവാന്റെ നാമം, രൂപം, ഗുണം, അങ്ങനെ എല്ലാത്തിനെ കുറിച്ചും അറിയണം. അതേപോലെ തന്നെ എല്ലാ ജീവാത്മാക്കളെ കുറിച്ചും, അതായത് എല്ലാ ജീവാത്മാക്കളും മനുഷ്യരും ദേവന്മാരും എല്ലാവരും അതിൽ പെടും അല്ലെ? ഈ പരിച്ഛദങ്ങൾ എന്ന് എഴുതിയേക്കുന്നത് എന്തുവാണ്? എവിടെ മാതാജി? നാമഗുണ രൂപ ലീലകൾക്ക് കഴിഞ്ഞിട്ട് ധാമം ഉണ്ട്, പരിച്ഛദങ്ങൾ. ഭഗവാന്റെ നാമം, രൂപം, ഗുണലീലകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ അവതരിക്കുമ്പോ ഭഗവാൻ ഒറ്റയ്ക്കല്ലല്ലോ അവതരിക്കുന്നത്. ഭഗവാന്റെ എന്താ പറയാ സന്തത സഹചാരികൾ എന്ന് പറയാ. പരിച്ഛദങ്ങൾ എന്ന് പറഞ്ഞാല് ഭഗവാന്റെ കൂടെ എല്ലാവരും ഉണ്ടാവും. ഇപ്പൊ നമ്മള് ഏറ്റവും അടുത്തുള്ള സുഹൃത്തുക്കൾ എന്ന് പറയില്ല, നമ്മൾ വേണമെങ്കിൽ അങ്ങനെ പറയുന്നത്. അത് ഭഗവാൻ വരുമ്പോ ഭഗവാൻ ഒറ്റയ്ക്കല്ല വരാ. ഭഗവാൻ ഗോലോകവൃന്ദാവനത്തിലുള്ള എല്ലാവരും കൂടിയാ വരുന്നത്. അപ്പൊ ഓരോരുത്തരും ഓരോ ലീലകൾ ഓരോ രീതിയിൽ അവതരിക്കുന്നു മാത്രം. ഭഗവാന്റെ ഇപ്പൊ അഷ്ടസഖികൾ ഉണ്ടാവാം, പിന്നെ ഭഗവാന്റെ സുഹൃത്തുക്കൾ ഉണ്ടാവും. അതീന്ദ്രിയ ധാമത്തില് ഭഗവാന്റെ ഒപ്പം ഉണ്ടാവുമല്ലോ എല്ലാവരും. അവരെല്ലാവരും അവിടേക്ക് വരും. പരിച്ഛദങ്ങൾ എന്ന് പറഞ്ഞാൽ എല്ലാവരും കൂടിയിട്ടായിരിക്കും വരുന്നത്. അനുയായികൾ എന്ന് പറയാമോ മാതാജി? അനുയായികൾ. അതെ കറക്റ്റ് മാതാജി. അതാണ് പറഞ്ഞ പരിച്ഛദങ്ങള്. അപ്പൊ നമ്മളെല്ലാതും മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ചും ജീവാത്മാക്കളെ കുറിച്ച്, മനുഷ്യര്, മൃഗങ്ങള്, ദേവന്മാര് എല്ലാവരും, അതിനെല്ലാത്തിനെയും കുറിച്ച് പൂർണ്ണമായിട്ട് നമുക്കറിയണം. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും? ഈ ഭൗതിക പ്രപഞ്ചത്തിനെ മറികടന്ന് ആത്മീയ പ്രപഞ്ചത്തിലേക്ക്, ആത്മീയ ലോകത്തിലേക്ക് പ്രവേശനം സാധിക്കുന്ന മാത്രമല്ല സച്ചിദാനന്ദമയമായ ജീവിതം ആസ്വദിക്കാനും നമുക്ക് കഴിയും എന്നാണ് 14ാമത്തെ മന്ത്രത്തില് പറഞ്ഞിരിക്കുന്നത്. ക്ലിയർ ആയോ? അതായത് ഇവിടെ അനിത്യമായ ഭൗതിക ആവിഷ്കാരങ്ങളെ അതിക്രമിച്ചെന്ന് പറയുമ്പോ നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിനെയാണോ ഉദ്ദേശിക്കുന്നത്? അനിത്യമായി, നിത്യമല്ലാത്ത ഭൗതികാവിഷ്കാരം, ഭൗതിക പ്രപഞ്ചം. ഭൗതിക പ്രപഞ്ചം ശാശ്വതമല്ലല്ലോ. അതിപ്പോ ചുരുക്കി പറയുമ്പോ അതെങ്ങനെയാ മാതാജി ഒന്ന് പറയാ? ഭഗവാന്റെ അതീന്ദ്രിയ നാമം, രൂപം, ഗുണങ്ങൾ, ലീലകൾ, പരമദിവ്യോത്തന. ഹരേ കൃഷ്ണ മാതാജി, ഞാൻ എഴുതിയത് വായിക്കട്ടെ മാതാജി? ഹരേ കൃഷ്ണ മാതാജി, ഞാൻ എഴുതിയത് വായിക്കട്ടെ മാതാജി? ഒരു മിനിറ്റ് വായിക്കാം. നമുക്ക് ലാസ്റ്റ് വായിക്കാം. ഇത് മനസ്സിലായി? ഞാൻ ഈ പറഞ്ഞത് മനസ്സിലായി എല്ലാവർക്കും? ഒന്നും കൂടെ ഒന്ന് പറയും മാതാജി. ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? നമുക്ക് പറഞ്ഞത് ഇത്രയാണ്. നമുക്ക് രണ്ടിനെ കുറിച്ചും അറിയണം. രണ്ട് സൈഡ് എന്ന് പറയുമ്പോ ഏതാണ്? ഒന്ന് ഭഗവാൻ, രണ്ടാമത്തത് ദേവന്മാർ അല്ലെങ്കിൽ ജീവാത്മാക്കൾ അല്ലെ? അപ്പൊ ദേവന്മാരെന്ന് പറഞ്ഞാൽ ആരാണ്? ജീവാത്മാക്കൾ തന്നെയാണ്, ഉന്നതായിട്ടുള്ള ജീവാത്മാക്കളാണ്. അപ്പൊ നമുക്ക് ഭഗവാനെ കുറിച്ച് അറിയണം എന്ന് പറയുമ്പോ ഭഗവാനെ കുറിച്ച് എങ്ങനെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? ശരിയായ രീതിയിൽ തത്വത്തിൽ മനസ്സിലാക്കാന്ന് പറയാം. അപ്പൊ ഭഗവാനെ കുറിച്ച് എന്ന് പറയുമ്പോ ഭഗവാന്റെ നാമം, രൂപം, ഗുണങ്ങള്, ലീലകള് എന്നിവയെ കുറിച്ച് മനസ്സിലാക്കണം. അതേപോലെ തന്നെ ജീവാത്മാക്കളെ കുറിച്ച് അറിയണം, അതായത് ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ച് അറിയണം. പിന്നെ ജീവാത്മാക്കൾ എന്ന് പറയാം, അല്ലെങ്കിൽ ദേവന്മാര്, മനുഷ്യര്, മൃഗങ്ങള്, ഇവയെ കുറിച്ചെല്ലാം പരിപൂർണമായിട്ട് രണ്ടും അറിയേണ്ടതാണ്. നമുക്ക് ഭഗവാനെ കുറിച്ചും അറിയണം, ഭൗതിക പ്രപഞ്ചത്തെയും ആ ഭൗതിക പ്രപഞ്ചത്തിലുള്ള ജീവാത്മാക്കളെ കുറിച്ചും അറിയേണ്ടതാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാല് നമുക്ക് എന്താണ്? മരണത്തെ അതിക്രമിച്ച് ഈ ഭൗതികമായിട്ടുള്ള ഭൗതിക പ്രപഞ്ചത്തെ മറികടന്ന് ഭഗവാന്റെ സാമ്രാജ്യത്തിൽ അല്ലെങ്കിൽ ആത്മീയ സാമ്രാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കും. സച്ചിദാനന്ദമയമായ ഒരു ജീവിതം ആസ്വദിക്കാനായിട്ട് സാധിക്കും. നമുക്ക് പിന്നെ എന്തില്ല? ഭൗതിക പ്രപഞ്ചത്തില് അനിത്യമായിട്ടുള്ള, നിത്യമല്ലാത്ത ഈ ഭൗതിക പ്രപഞ്ചത്തിലാണ് എന്തുള്ളത്? ജനന മരണങ്ങൾ ഉള്ളത്. നേരെ മറിച്ച് ഭഗവാന്റെ സാമ്രാജ്യത്തിലേക്ക് കടന്നു കഴിഞ്ഞാൽ, ആത്മീയ സാമ്രാജ്യത്തിലേക്ക് കടന്ന അവിടെ എന്തില്ല? ജനന മരണങ്ങളില്ല. അപ്പൊ അവിടെ സച്ചിദാനന്ദമയമായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ.
ഭൗതികതയിൽ മുന്നേറിയിട്ടുണ്ടെങ്കിലും ജന്മമൃത്യു ജരാവ്യാധികൾ ഇല്ലാത്തൊരവസ്ഥ സംജാതമാക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഒരിക്കലും നമ്മൾ എന്താണ് ജ്ഞാനത്തിൽ മുന്നേറ്റം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. നമ്മൾ പറയുന്നുണ്ട് അല്ലെ, നമ്മൾ ഭൗതികതയിൽ വളരെ മുന്നിലാണ് നമുക്ക് പറയാം. ജ്ഞാനത്തിന്റെ മുന്നേറ്റം എന്ന് വിളിക്കപ്പെടുന്ന പ്രതിഭാസത്തിൽ മനുഷ്യന്റെ സംസ്കാരം വളരെ മുന്നിലാണെന്ന് പറഞ്ഞാലും നമുക്ക് എന്തിൽ നിന്ന് ഇതുവരെ നമുക്ക് മോചനം കിട്ടാനായിട്ട് നമുക്ക് അറിയില്ല, നമുക്ക് സാധിച്ചിട്ടില്ല. ഈ ജന്മമൃത്യു ജരാവ്യാധികളിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കാനായിട്ട് എത്രയും മുന്നേറി എന്ന് പറഞ്ഞാലും ജന്മമൃത്യു ജരാവ്യാധി ഇല്ലാതാക്കാൻ ആർക്കും സാധിച്ചിട്ടില്ല അല്ലെ. നമുക്കറിയാം നമ്മളിവിടെ കുറെ അഡ്വാൻസ്ഡ് ആണ്, നമ്മൾ കുറെ കണ്ടുപിടുത്തങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞാലും ആരെങ്കിലും ജന്മമൃത്യു ജരാവ്യാധി ഇതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും ഉപായം കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടുണ്ടോ? ഇല്ല, അത് നമുക്ക് കഴിഞ്ഞിട്ടില്ല. ഭൗതിക പ്രകൃതിയിൽ സകല വസ്തുക്കളും കർശനമായ പ്രകൃതി നിയമങ്ങൾക്ക് അധീനമാണ്. ഈ ഭൗതിക പ്രകൃതിയിൽ ഉള്ള എല്ലാത്തിനും എന്തുണ്ട്? ഈ നിയമങ്ങൾ അനുസരിച്ചേ പറ്റൂ. ഭൗതിക പ്രകൃതിയിലെ നിയമങ്ങള് അനുസരിച്ചേ പറ്റൂ. എല്ലാ ജീവാത്മാക്കളും എന്ത് വസ്തുക്കളായാലും എല്ലാത്തിനും എന്താണ്? ഈ ഭൗതിക പ്രകൃതിയുടെ നിയമങ്ങളെ ബാധകമാണ്. ജനനം, വളർച്ച, നിലനിൽപ്പ്, ഉൽപാദനം, ക്ഷയം, ഒടുവിൽ മരണം എന്നീ ഘട്ടങ്ങളിലൂടെ എല്ലാ വസ്തുക്കളും കടന്നു പോകുന്നു. അപ്പോ ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളിലും ഏതൊരു സ്റ്റേജിൽ കൂടിയാണ് കടന്നു പോകുന്നത്? ജനനം ഉണ്ടാകും, വളർച്ച ഉണ്ടാകും, നിലനിൽക്കും, ഉൽപാദനം ഉണ്ടാകും, പിന്നെ ക്ഷയം ഉണ്ടാകും, ഒടുവിൽ മരണം ഉണ്ടാകും. ഈ ഘട്ടങ്ങളിലൂടെ എല്ലാ വസ്തുക്കളും കടന്നു പോകുന്നതാണ് ജനനം, വളർച്ച, നിലനിൽപ്പ്, ഉൽപാദനം, ക്ഷയം, ഒടുവിൽ മരണം. ഈ ഘട്ടത്തിലൂടെ എല്ലാ വസ്തുക്കളും എവിടത്തെ ഈ ഭൗതിക പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും കടന്നു പോകുന്നു. ബ്രഹ്മദേവൻ ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ ജീവിച്ചിരിക്കുന്നു. എന്നാൽ ഒരു സൂക്ഷ്മ പ്രാണി ഏതാനും മണിക്കൂർ മാത്രം. ഇപ്പൊ നമുക്കറിയാം ബ്രഹ്മദേവൻ ദശലക്ഷക്കണക്കിന് വർഷങ്ങളാണ് ബ്രഹ്മാവ് ജീവിച്ചിരിക്കുന്നത്. ഒരു സൂക്ഷ്മ പ്രാണിയാണെങ്കിലോ ഏതാനും ഒരു മണിക്കൂറുകൾ മാത്രമാണ് ഒരു സൂക്ഷ്മ പ്രാണി ജീവിച്ചിരിക്കുന്നത്. ഓരോന്നിന്റെ ആയുസ്സും വ്യത്യാസമാണ്. ദശലക്ഷക്കണക്കിനു ഉള്ള ബ്രഹ്മാവുകൾക്ക് പോലും ഇന്നോ നാളെയോ മരണം ബാധകമാണ്. അതുകൊണ്ട് ഭൗതിക പ്രപഞ്ചത്തെ മർത്യലോകം അഥവാ മരണത്തിന്റെ ലോകം എന്ന് വിളിക്കുന്നു. ഇപ്പോ നമുക്കറിയാം ബ്രഹ്മാവിന് ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ബ്രഹ്മാവിനും എന്തുണ്ട്? ജനന മരണങ്ങൾ സംഭവിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് പറഞ്ഞത്? എന്തായാലും മരണം ഉണ്ടെന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ എത്രയോ വർഷങ്ങൾ കഴിയുമ്പോൾ ബ്രഹ്മാവിനും മരണമുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തെ എന്തെന്ന് പറയാം? മർത്യലോകം അല്ലെങ്കിൽ മരണത്തിന്റെ ലോകം എന്ന് പറയാം. എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഈ ഭൗതിക പ്രപഞ്ചത്തിലെ ഓരോരുത്തർക്കും എന്തുണ്ട്? മരണങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ട് ആ മരണം എല്ലാവർക്കും ബാധകമാണ്. അതുകൊണ്ട് തന്നെ ഈ ഭൗതിക പ്രപഞ്ചത്തെ മർത്യലോകം അഥവാ മരണത്തിന്റെ ലോകം എന്ന് വിശേഷിപ്പിക്കുന്നു. ശാസ്ത്രജ്ഞന്മാരും രാഷ്ട്രീയക്കാരും ഈ സ്ഥലം മരണമുക്തമാക്കാൻ ശ്രമിക്കുന്നു. കാരണം മരണരഹിതമായ ആത്മീയ പ്രകൃതിയെ പറ്റി അവർക്ക് വിവരമില്ല. അപ്പോ ശാസ്ത്രജ്ഞന്മാരും രാഷ്ട്രീയക്കാരൊക്കെ എന്താ നോക്കുന്നത്? ഇത് മരണമുക്തമാക്കാനായിട്ട്, ഈ ഭൗതിക പ്രപഞ്ചം മരണമുക്തമാക്കാനായിട്ട് അവര് ശ്രമിക്കുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? മരണമില്ലാത്ത ഒരു ആത്മീയ പ്രകൃതി ഉണ്ട്. അതിനെ കുറിച്ച് ആർക്കറിയുന്നില്ല? ഇവർക്കാർക്കും അറിയുന്നില്ല. ആധുനിക മനുഷ്യൻ വേദങ്ങളിൽ നിന്നും ഇതിഹാസങ്ങളിൽ നിന്നും ശാസ്ത്രങ്ങളിൽ നിന്നും ജ്ഞാനം കൈവരിക്കുന്നതിൽ വിമുഖരാണ്. കാരണം വെച്ചാൽ ഇന്നത്തെ മനുഷ്യരുടെ പ്രോബ്ലം എന്താണ്? വേദങ്ങളിൽ നിന്നോ ഇതിഹാസങ്ങളിൽ നിന്നോ ശാസ്ത്രങ്ങളിൽ നിന്നെല്ലാം ഈ ജ്ഞാനം കൈവരിക്കുന്നതിൽ വിമുഖത കാട്ടുന്നവരാണ് ഇന്നത്തെ മനുഷ്യർ, ആധുനിക മനുഷ്യർ. അതുകൊണ്ട് തന്നെ ആത്മീയ പ്രകൃതിയെ കുറിച്ചുള്ള ഒരു ധാരണ ആർക്കില്ല? ഇത്തരത്തിലുള്ള ആധുനിക മനുഷ്യർക്കൊന്നും ഇല്ല. വിഷ്ണു പുരാണം 6:7-61 ഇപ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു. വിഷ്ണു ശക്തി പരാ പ്രോക്ത ക്ഷേത്രജ്ഞാഖ്യാ തഥാ പരാ അവിദ്യ കർമ്മ സംജ്ഞാന്യ തൃതീയ ശക്തിരിഷ്യത്തെ. വിഷ്ണു ശക്തി പരാ പ്രോക്ത ക്ഷേത്രജ്ഞാഖ്യാ തഥാ പരാ അവിദ്യ കർമ്മ സംജ്ഞാന്യ തൃതീയ ശക്തിരിഷ്യത്തെ. വിഷ്ണു പുരാണത്തിൽ എന്താ പറയുന്നത്? ഭഗവാന് ഉത്കൃഷ്ട ശക്തി, അധമ ശക്തി അല്ലെങ്കിൽ അധമ പ്രകൃതി, ഭിന്നമായ 2 ശക്തികൾ ഉണ്ടെന്ന് പറയുന്നു. അപ്പൊ ഭഗവാന് 2 ശക്തികളുണ്ട്, പരാപ്രകൃതി അല്ലെങ്കിൽ അപരാപ്രകൃതി, ഉത്കൃഷ്ട ശക്തി അല്ലെങ്കിൽ അധമ ശക്തി. നമ്മൾ ഭഗവത്ഗീത 7ാമത്തെ അധ്യായത്തിൽ പഠിച്ചതായിട്ട് ഓർമ്മയുണ്ട് എല്ലാവർക്കും. നമ്മള് 2 ശക്തികൾ ഭഗവാന്റെ. ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത് ആരാണ്? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ഉത്കൃഷ്ട ജീവഗണം, ജീവാത്മാവ്.
ജീവാത്മാക്കള്, ജീവഗണങ്ങൾ അല്ലെ. ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി ജീവാത്മാക്കൾ. ജീവൻ. രാധാറാണി ആരാണ്? ഭഗവാന്റെ അന്തരംഗ അന്തരംഗ. ശക്തി. ഉത്കൃഷ്ട ശക്തിയാണ് ജീവാത്മാക്കള്. അധമ പ്രകൃതി ആരാണ്? അതായത് ഭൗതിക അധമശക്തി പ്രകൃതി. ഭൗതിക പ്രകൃതി. ഭഗവാന്റെ അധമ ശക്തിയും ഉത്കൃഷ്ട ശക്തി ജീവാത്മാക്കളാണ്. അപ്പൊ രണ്ടു തരത്തിലുള്ള ശക്തികൾ, അല്ലെങ്കിൽ പരാപ്രകൃതി അപരാപ്രകൃതി എന്നും പറയും നമ്മള്. ഭൗതിക പ്രകൃതി അധമ ശക്തി, ഭൗതിക പ്രകൃതിയെ അധമ ശക്തി ജീവസത്തയെ അജ്ഞതയിൽ ആവരണം ചെയ്ത് കാമ്യകർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നു. അപ്പൊ ഈ ജീവാത്മാവിന് എന്താ സംഭവിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വരുമ്പോ ഈ ജീവാത്മാവിനെ ആവരണം ചെയ്യാണ് ചെയ്യുന്നത്. അജ്ഞത കൊണ്ട് ആവരണം ചെയ്ത് കാമ്യകർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ് ആര്? ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ അധമശക്തി. ഓരോ ജീവാത്മാവ് ശരിക്കും എങ്ങനെയാണ്? സച്ചിദാനന്ദമയനാണ്. പക്ഷെ ആ ജീവാത്മാവ് ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് കടക്കുമ്പോ അതിനെ എന്ത് സ്വാധീനിക്കാണ്? ത്രിഗുണങ്ങൾ അല്ലെ. ത്രിഗുണങ്ങൾ സ്വാധീനിക്കും. ആ ത്രിഗുണങ്ങളുടെ സ്വാധീനം നിമിത്തം ഏതെങ്കിലും ഒരു ഗുണം അതിനെ സ്വാധീനിക്കും. അത് പ്രകാരമാണ് പിന്നെ അതിന്റെ സ്വഭാവം വരുന്നത്. അത് ഭൗതിക പ്രകൃതിയുടെ അജ്ഞത കൊണ്ട് ആവരണം ചെയ്ത് പിന്നെ അതിന് എന്ത് സംഭവിക്കാണ്? കാമ്യകർമ്മങ്ങൾ ചെയ്യാനായിട്ട്, ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്യാനായിട്ട് അതിനെ പ്രേരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പരാപ്രകൃതി എന്ന ഉയർന്ന ശക്തിയാണ് ശാശ്വതവും മരണരഹിതവുമായ ഭഗവത്ധാമം. പരാപ്രകൃതി എന്ന ഉയർന്ന ശക്തിയാണ് ശാശ്വതവും മരണരഹിതവുമായ എന്നാൽ പരാപ്രകൃതി എന്നറിയപ്പെടുന്ന മറ്റൊരു വൈഭവമുണ്ട്. ഇത് ഭൗതികമായ താണതരം വീര്യത്തിൽ നിന്നും ജീവസത്തകളിൽ നിന്നും വ്യത്യസ്തമാണ്. ആ ഉയർന്ന ശക്തിയാണ് ശാശ്വതവും മരണരഹിതവുമായ പരാപ്രകൃതി എന്ന് പറയുന്നത് ശാശ്വതവും മരണരഹിതവുമായ ഭഗവദ്ധാമം എന്നല്ല മാതാജി എഴുതിയിരിക്കുന്നേ. പരമപ്രകൃതി എന്നറിയപ്പെടുന്ന ഉയർന്ന ശക്തിയാണ് ശാശ്വതവും മരണരഹിതവുമായ ഭഗവാന്റെ ധാമം. ഭഗവത്ധാമം എന്ന് പറഞ്ഞാൽ മതി. പരാപ്രകൃതി എന്ന് അതിന് പറയണ്ട. കാരണം നമ്മൾ പരാപ്രകൃതി എന്ന് പറയുന്നതും അപരാപ്രകൃതി എന്ന് പറയുന്നതും നമ്മൾ ഭഗവത്ഗീതയിൽ മനസ്സിലാക്കിയിരിക്കുന്നത് എന്താണ്? ജീവാത്മാക്കളല്ലേ. ജീവാത്മാക്കളും ഭൗതിക പ്രപഞ്ചമായിട്ടല്ലേ പറയുന്നത്. അങ്ങനെ തന്നെയല്ലേ അത്? അതല്ലോ, ഭൗതിക ശക്തിയാണ് അപരാപ്രകൃതി. അതായത് ഭൗതിക മൂല്യങ്ങളായ ഭൂമി, ജലം, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, അഹങ്കാരം എന്നിവയെ ഭഗവാന്റെ അധമശക്തി അഥവാ ഭൗതിക ശക്തി അപരാപ്രകൃതിയാണ്. എന്നാൽ ജീവസത്തകൾ ഉത്കൃഷ്ട ശക്തി പരാപ്രകൃതിയാണ്. ഈ രണ്ട് ശക്തികളും ഭഗവാനിൽ നിന്ന് ഉദ്ഭുതമാകുന്ന പരാപ്രകൃതിയുടേതോ അപരാപ്രകൃതിയുടെയോ അല്ലാത്ത പ്രപഞ്ചത്തിൽ യാതൊന്നുമില്ല. അത് മന്ത്രം 1 പറയുന്നുണ്ട് മാതാജി. അതായത് നമ്മൾ പറഞ്ഞത് ഇവിടെ അപ്പൊ നമുക്ക് വരുമ്പോ ഒരു കൺഫ്യൂഷൻ ഇവിടെ വരും. ഭഗവാന്റെ ധാമം പരാപ്രകൃതി എന്ന ഉയർന്ന ശക്തിയാണ് ശാശ്വതവും മരണരഹിതവുമായ ഭഗവത്ധാമം എന്ന് പറയുന്നുണ്ട്. പരാപ്രകൃതി എന്ന് പറയുന്നത് ഏതാണ് ശരിക്കും? ഭഗവാന്റെ ധാമം. അതെ, ഉത്കൃഷ്ട ശക്തി ജീവഗണങ്ങളാണ് അല്ലെ. അതെ, ജീവസത്തകൾ എന്ന് പറയുന്ന ജീവഗണങ്ങളെയാണോ ഉദ്ദേശിക്കുന്നത് മാതാജി? ജീവാത്മാക്കൾ, ജീവഗണങ്ങൾ, ജീവസത്തകളൊക്കെ ഒന്ന് തന്നെയാണ്. അതാണ് പരാപ്രകൃതി. അപ്പൊ ഭഗവാന്റെ ധാമം പരാപ്രകൃതി എന്ന ഉയർന്ന ശക്തിയാണെന്ന് പറയുമ്പോ അവിടെ ഒരു ചെറിയൊരു കൺഫ്യൂഷൻ വരും സെന്റൻസിൽ. ഭൗതിക ശക്തി അപരാപ്രകൃതി. ആ പരാപ്രകൃതി എന്നുള്ള നമ്മൾ ചിന്തിക്കേണ്ട. ഭഗവാൻ നമുക്കറിയാം മരണരഹിതമായിട്ടുള്ളത് എവിടെയാണ്? ഭഗവാന്റെ ധാമാണെന്ന് പറയാം. ഞാനൊന്ന് ചോദിക്കാം. ഞാനത് പക്ഷെ ഇത്രയും ക്ലാസ് എടുത്തിട്ട് എന്റെ മൈൻഡിൽ വന്നിട്ടില്ല. ഇപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത് പെട്ടെന്ന്. അല്ലത് മാതാജി, അത് 1 പറയുന്നത് ഇങ്ങനെയാ: ജീവസത്തകൾ ഉത്കൃഷ്ട ശക്തി പരാപ്രകൃതി. ഈ രണ്ട് ശക്തികളും ഭഗവാനിൽ നിന്ന് ഉദ്ഭുതമാകുന്ന പരാപ്രകൃതിയുടേതോ അപരാപ്രകൃതിയുടേതോ
അല്ലാത്തതായി പ്രപഞ്ചത്തിൽ യാതൊന്നുമില്ല. ആകയാൽ സർവ്വതിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ്. അതെ, അത് ഓക്കെ. ഇതെല്ലാം ഭഗവാനിൽ നിന്നാണല്ലോ. പരാപ്രകൃതിയും അപരാപ്രകൃതിയും രണ്ടും എവിടെ നിന്നാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത് അല്ലെ? അതൊക്കെ. പക്ഷെ ഇവിടെ പരാപ്രകൃതി ഭഗവാന്റെ ധാമം എന്ന് പറയുമ്പോഴാണ് ഒരു ചെറിയൊരു അതവിടെ അങ്ങനെ ചിന്തിച്ചാൽ മതി. നമ്മള് ഭഗവാന്റെ ധാമം നമുക്ക് ഇത്രയും മനസ്സിലാക്കാം. ഏറ്റവും ഉയർന്ന ശക്തി, ഏറ്റവും ഉയർന്ന ശാശ്വത മരണരഹിതമായിട്ടുള്ളത് എവിടെയാണ്? ഭഗവാന്റെ ധാമ എന്നുള്ളത്. ഭഗവത്ഗീത 8:20 പറയുന്നു, പരസ്തസ്മത്തു ഭാവോന്യോ വ്യക്തോ വ്യക്താത് സനാതനഃ യസ്സാ സർവേഷു ഭൂതേഷു നശ്യസ്തു ന വിനശ്യതി. ഊർധ്വലോകങ്ങൾ, മധ്യലോകങ്ങൾ, അധോലോകങ്ങൾ തുടങ്ങി സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ എന്നിവ ഉൾപ്പെടെ സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ തുടങ്ങിയ ഉൾപ്പെടെ എല്ലാ ഗ്രഹങ്ങളും പ്രപഞ്ചത്തിലുടനീളം വ്യാപിച്ചു കിടക്കുന്നു. അപ്പൊ നമുക്കറിയാനല്ലേ, ഊർധ്വലോകം, മധ്യലോകം, അധോലോകം, ആ 3 ലോകങ്ങളെ 3ആയിട്ട് തിരിക്കുകയാണ് ആ ഭൗതിക ലോകത്തിന്റെ. നമുക്കറിയാം, നമ്മള് ഏറ്റവും മുകളിലുള്ള ലോകങ്ങള്, മധ്യലോകങ്ങൾ, അധോലോകങ്ങൾ തുടങ്ങി സൂര്യൻ, ചന്ദ്രൻ, ശുക്രൻ എന്നിവയെല്ലാം ഉൾപ്പെടുന്ന എല്ലാ ഗ്രഹങ്ങളും എന്താണ്? പ്രപഞ്ചം മുഴുവനും വ്യാപിച്ചു കിടക്കുന്നതാണ്. ചില താണതരം ഗ്രഹങ്ങൾ ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിന്റെ അന്ത്യത്തിൽ വിനാശമടയുകയും ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിൽ വീണ്ടും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ചില താണതരം ഗ്രഹങ്ങൾക്ക് എന്താ സംഭവിക്കുന്നത്? ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിന്റെ അന്ത്യത്തിൽ ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിന്റെ അന്ത്യത്തിൽ വിനാശമടയുകയും ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിൽ വീണ്ടും സൃഷ്ടിക്കപ്പെടുകയും ചെയ്യുന്നു. അതായത് പ്രളയം, 2 തരത്തിൽ പ്രളയം സംഭവിക്കുന്നുണ്ട്. ഒന്ന്, ബ്രഹ്മാവിന്റെ ആയുസ് തീരും, അതാണ് മഹാപ്രളയം എന്ന് പറയുന്നത്. നമ്മള് എത്രയാണ് പറയുന്നത്? ഇത്ര കഴിയുമ്പോഴുണ്ടല്ലോ, അപ്പൊ വരുന്നൊരു പ്രളയം, അത് മഹാപ്രളയം. അപ്പൊ എന്താ സംഭവിക്കുന്ന വെച്ചാൽ എല്ലാതും ഇല്ലാതാകും. ബ്രഹ്മാവും എല്ലാ ജീവാത്മാക്കളും എല്ലാതും ഇല്ലാതായിട്ട് പിന്നെ പുതിയൊരു ബ്രഹ്മാവ് വരികയാണ് ചെയ്യുന്നത്. പക്ഷെ വേറൊരു പ്രളയം, ചെറിയൊരു പ്രളയം നടക്കുന്നത് ബ്രഹ്മാവിന്റെ ദിനത്തിന്റെ അവസാനത്തില്, അതായത് ഓരോ കൽപ്പങ്ങൾ കഴിയുമ്പോ ചെറിയ പ്രളയം നടക്കുന്നുണ്ട്. അപ്പൊ എന്ന് വെച്ചിട്ടുണ്ടെങ്കില് ഇതിലെന്താ പറയണത്? ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിൽ വീണ്ടും സൃഷ്ടിക്കുന്നു. അപ്പൊ ബ്രഹ്മാവിന്റെ അടുത്ത ദിനത്തിന്റെ അന്ത്യത്തിൽ വിനാശമട ചില താണതരം ഗ്രഹങ്ങൾ മാത്രമേ അപ്പൊ എന്ത് സംഭവിക്കുന്നുള്ളൂ? വിനാശം അടയുന്നുള്ളൂ. എല്ലാ ഗ്രഹങ്ങളും, ഇപ്പൊ ഭൗതിക പ്രപഞ്ചത്തിലെ എല്ലാ ഗ്രഹങ്ങൾക്കും അപ്പൊ അവിടെ എന്ത് നടക്കുന്നില്ല? വിനാശം സംഭവിക്കുന്നില്ല. ചില താഴ്ന്ന ഗ്രഹങ്ങൾക്ക് മാത്രമാണ് അവിടെ വിനാശം നടക്കുന്നത്. എങ്ങനെ? ബ്രഹ്മാവിന്റെ ദിനത്തിന്റെ അവസാനത്തില്, ബ്രഹ്മാവിന്റെ ഒരു ദിവസം അവസാനിക്കുമ്പോ. അപ്പോ എല്ലാവർക്കും എന്താ സംഭവിക്കുന്നില്ല? നാശം സംഭവിക്കുന്നില്ല. താഴ്ന്ന തരത്തിലുള്ള ഗ്രഹങ്ങൾ മാത്രമാണ് ഭഗവാന്റെ വായ്ക്കുള്ളിലേക്ക് പോകുന്നത്. പക്ഷെ ശരിക്കും മഹാപ്രളയം വരുമ്പോ എന്താണ്? എല്ലാതും ഇല്ലാതാകും. സത്യത്രേതോ ദ്വാപര, കലി തുടങ്ങിയ ഭൂമിയിലെ ചതുർയുഗങ്ങളുടെ കാലയളവ് 12,000 വർഷമാണ്. അതിനെ 1000 കൊണ്ട് ഗുണിക്കുമ്പോൾ ബ്രഹ്മാവിന്റെ ഒരു പകലായി. അതുപോലെ തന്നെയാണ് ബ്രഹ്മാവിന്റെ രാത്രിയും. ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിൽ പ്രപഞ്ചാവിഷ്കാരം മുഴുവൻ വിനാശമടയുന്നു. ഇപ്പോ സത്യ, ത്രേത, ദ്വാപര, കലി തുടങ്ങിയ ഭൂമിയിലെ ചതുർയുഗങ്ങള്, അതിന്റെ കാലയളവ് എന്ന് പറയുന്നത് 12,000 വർഷം. ഈ 12,000 വർഷം എന്ന് പറയുന്നത് നമ്മളതല്ല, ശരിക്കും ദേവന്മാരുടെയാണ് പറയുന്നത്. 12,000 വർഷം എന്ന് പറയുന്നത് നമ്മളുടെതല്ല പറയുന്നത്, ദേവന്മാരുടെയാണ് പറയുന്നത് 12,000. അതിന് 1000 കൊണ്ട് ഗുണിക്കുമ്പോഴാണ് എന്ത് കിട്ടുന്നത്? ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്നത്. ഇത് നമ്മൾ പറഞ്ഞിട്ടുള്ളതല്ലേ, ബ്രഹ്മാവിന്റെ ആയുസും കാര്യങ്ങളൊക്കെ. കൽപ്പമല്ലേ ഒരു പകൽ എന്ന് പറയുന്നത്? പറഞ്ഞിട്ടില്ലേ അത്? ബ്രഹ്മാവിന്റെ 1000 യുഗങ്ങളെന്നാ മാതാജി പറഞ്ഞിരിക്കുന്നേ. കൽപ്പം, ബ്രഹ്മാവിന്റെ ഒരു ദിവസം 1000 യുഗങ്ങളെന്ന്. ഒരു ദിവസമല്ല, ഒരു പകല് 1000 ചതുർയുഗങ്ങള്. 1000 ചതുർയുഗങ്ങളായിരിക്കും മാതാജി, അല്ലേ? ഓരോ യുഗത്തിന്റെയും വേറെ വേറെ കൊടുത്തിട്ടുണ്ടല്ലോ. സദ്യുഗം, ത്രേതായുഗം, ദ്വാപരയുഗം. അതെ, 1000 ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകൽ എന്ന് പറയുന്നത്. ഇവിടെ നമ്മളോട് പറഞ്ഞത് 12,000 വർഷം എന്ന് പറയുന്നത്, 12,000 എന്ന് പറയുന്നത് ദേവവർഷ പ്രകാരമാണ്. ദേവവർഷത്തിലാണ് ഈ 12,000 പറയുന്നത്. അതായത് നമ്മൾ 365 അല്ല നമുക്ക് ഒരു വർഷം വരുന്നത്. അവരുടെ കണക്കനുസരിച്ച് ഒരു വർഷം എന്ന് പറയുന്നത്, ദേവവർഷം പറയുന്നത് 360 എടുക്കുന്നത്. അതാണ് വ്യത്യാസം വരുന്നത്.
രണ്ട് തമ്മിൽ വ്യത്യാസമുണ്ട്. ദേവന്മാരുടെയും മനുഷ്യന്റെയും ആ സമയഗണന ഉണ്ടല്ലോ, അത് വ്യത്യാസമുണ്ട്. ദേവന്മാരുടെ ഒരു വർഷം എന്ന് പറയുന്നത് എങ്ങനെ, ഒരു വർഷം ദൈവവർഷം. ദേവവർഷം എന്ന് പറയുന്നത് എങ്ങനെയാണ്? ദേവന്മാരുടെ ഒരു ദിവസം എന്ന് വെച്ചാൽ മനുഷ്യന്റെ ഒരു വർഷമാണ്. ദേവന്മാരുടെ ഒരു ദിവസം മനുഷ്യന്റെ ഒരു വർഷമാണ്. അപ്പൊ ആ കണക്കിന് വ്യത്യാസമുണ്ട്. അപ്പൊ നമ്മൾ ഇത്രയും വിചാരിച്ചാൽ മതി. അപ്പൊ അവരുടെ 12,000 വർഷം എന്ന് പറയുന്നത് നമ്മളുടെ എത്രയാണ് വരുന്നത്? നമ്മളെ ഇത് 4 യുഗങ്ങൾ കൂട്ടുമല്ലോ. അതായത് സത്യ, ത്രേത, ദ്വാപര, കലിയുഗം കൂട്ടുമ്പോ നമുക്ക് എത്ര കിട്ടുന്നത്? 43,20,000. നമ്മൾ അങ്ങനെയായിരിക്കും കണക്ക് എഴുതിയിട്ടുണ്ടാവുക, 43,20,000. അതാണ് 4 ചതുർയുഗങ്ങൾ. 4 ചതുർയുഗങ്ങളുടെ എന്താ പറയാ കാലയളവാണ് ഇവിടെ പറഞ്ഞിരിക്കുന്ന 12,000. നമ്മൾ ആ 12,000ന്റെ കണക്ക് നമ്മൾ നോക്കണ്ട. നമ്മൾ ഇത്ര വിചാരിച്ചാൽ മതി. 43,00,000 മനുഷ്യവർഷ പ്രകാരം നമുക്ക് വരുന്നത് 43,20,000. അതായത് 4,32,864, 12,96, 17,28. അപ്പൊ അത് കൂട്ടുമ്പോൾ 43,20,000 ഈക്വൽ ആണ് ഇത് ദൈവവർഷത്തിന്റെ പ്രകാരം ഉള്ളത് 12,000. അത്രേ ഉള്ളൂ കേട്ടാ. അത് വേണമെന്ന് ഞാൻ വേറെ പറഞ്ഞുതരാം. പിന്നെ ദേവവർഷത്തിന്റെ അറിയണമെങ്കിൽ കൺഫ്യൂഷൻ ആണെങ്കിൽ വേണ്ട. അപ്പൊ നമുക്ക് ഇത്ര അറിയാൻ മതി. അതിനെ 1000 കൊണ്ട് ഗുണിക്കുമ്പോഴാണ് ബ്രഹ്മാവിന്റെ ഒരു പകല് കിട്ടുന്നത്. അതുപോലെ തന്നെ ബ്രഹ്മാവിന്റെ രാത്രി വരുന്നത്. ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിൽ പ്രപഞ്ചാവിഷ്കാരം മുഴുവൻ വിനാശമടയും. ബ്രഹ്മാവിന്റെ ജീവിതം അവസാനിക്കുമ്പോഴോ ഈ പ്രപഞ്ചം മുഴുവനും ഇല്ലാതാകുകയും ചെയ്യും. പിന്നെ പുതിയൊരു ബ്രഹ്മാവ് വരാണ് ചെയ്യുന്നത്. ഉയർന്ന ലോകമായ സൂര്യനിലും ചന്ദ്രനിലും മറ്റും കഴിയുന്ന ജീവജാലങ്ങളും അതുപോലെ ഭൂമിയിൽ മർത്യലോകത്തിൽ കഴിയുന്നവരും അധോലോകങ്ങളിൽ കഴിയുന്നവരും എല്ലാം ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് പ്രളയ ജലത്തിൽ ആഴുന്നു. അപ്പൊ ഉയർന്ന ലോകമായിട്ടുള്ള സൂര്യൻ, ചന്ദ്രൻ, പിന്നെ അതേപോലെ അതിലൊക്കെ കഴിയുന്ന ജീവജാലങ്ങള്, ഭൂമിയില് മർത്യലോകത്തിൽ കഴിയുന്നവര്, അധോലോകങ്ങളിൽ കഴിയുന്നവരെല്ലാം എന്താണ്? ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് പ്രളയജലത്തിൽ വാഴുന്നു. അപ്പൊ 2 തരം പ്രളയം എന്ന് പറഞ്ഞില്ലേ? അപ്പൊ അതിലെ ആ 2 തരം പ്രളയത്തില് ഈ ബ്രഹ്മാവിന്റെ ഓരോ ദിവസത്തിൽ വരുന്ന പ്രളയത്തിലും എന്ത് സംഭവിക്കാണ്? ഇവരൊക്കെ പോകും. ഏതൊക്കെയാ? സൂര്യൻ, ചന്ദ്രൻ, പിന്നെ അതുപോലെ തന്നെ അതിലൊക്കെ കഴിയുന്ന ജീവാത്മാക്കളും, ഭൂമിയിൽ മർത്യലോകത്തിലുള്ളവരും അധോലോകത്തിൽ കഴിയുന്നവരും, പിന്നെന്താണ് ഒക്കെ എന്ത് സംഭവിക്കും? ഇവരൊക്കെ പോകുന്ന പറയുന്നത്. ഇവരൊന്നും ഇല്ലാതാകും ഈ പ്രളയത്തില്. ആധ്യാത്മികമായി അവയുടെ നിലനിൽപ്പ് തുടരുന്നുവെങ്കിലും ഈ കാലയളവിൽ ഒരു ജീവിവർഗമോ ജീവജാലങ്ങളോ പ്രത്യക്ഷപ്പെടുന്നില്ല. ഈ അപ്രകടിത കാലത്തെ അവ്യക്തം എന്ന് പറയുന്നു. അപ്പൊ ആധ്യാത്മികമായിട്ട് ഇപ്പൊ നമ്മൾ പറഞ്ഞതാണ് എല്ലാതും പോകുന്നില്ല അല്ലെ? നമ്മളിപ്പോ പറഞ്ഞു സൂര്യലോകം, ചന്ദ്രലോകം ഇതൊക്കെ പറഞ്ഞ. പക്ഷെ ഇപ്പൊ ബ്രഹ്മാവിന്റെ ലോകമൊന്നും നശിക്കുന്നില്ല. അപ്പൊ ആ ബ്രഹ്മലോകമൊന്നും നശിച്ചു പോണില്ല. പക്ഷെ എങ്കിലും എന്താണ്? ആധ്യാത്മികമായിട്ട് അവയുടെ നിലനിൽപ്പ് തുടരുന്നുണ്ട്. അപ്പൊ അപ്പോഴും അവിടെ ബ്രഹ്മാവിന്റെ ഒക്കെ നിലനിൽപ്പുണ്ടെങ്കിലും അവിടെ എന്താണ്? അത് പ്രകടമാകുന്നില്ല, പ്രത്യക്ഷമാകപ്പെടുന്നില്ല. അത് ആ കാലയളവിൽ ഒരു ജീവിവർഗോ ജീവജാലങ്ങളോ പ്രത്യക്ഷപ്പെടുന്നില്ല. ആ അപ്രകടിത കാലത്തെയാണ് അവ്യക്തം എന്ന് വിളിക്കുന്നത്. അപ്പൊ അങ്ങനെ പ്രകടിതമാകാത്ത കാലത്തെ അവ്യക്തം എന്ന് വിളിക്കുന്നു. എന്നാൽ ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിൽ എല്ലാ പ്രപഞ്ച സർഗങ്ങളും നാശമടയുന്ന മറ്റൊരു അവ്യക്ത അവസ്ഥയുണ്ട്. ഇനി ബ്രഹ്മാവിന്റെ ജീവിതത്തിന്റെ അവസാനത്തിലാണെങ്കിലോ എല്ലാം ഇല്ലാതാകും. അപ്പൊ അതെന്താണ്? അത് എല്ലാം നശിച്ചു പോകുന്ന ഒരു അവസ്ഥ. അതാണ് ജീവിതത്തിന്റെ അവസാനത്തിൽ വരുന്നത്. എന്നാൽ ഈ 2 അവ്യക്ത അവസ്ഥകൾക്ക് അതീതമായി മറ്റൊരു അപ്രകടിത അവസ്ഥ, ആധ്യാത്മിക പ്രകൃതിയുണ്ട്. ഈ ആധ്യാത്മിക ഗ്രഹങ്ങൾ ശാശ്വതമായി നിലകൊള്ളുന്നു. പക്ഷെ ഇതൊക്കെ എവിടെ നടക്കുന്നത്? ഭൗതിക ലോകത്ത് മാത്രമാണ് ഇതൊക്കെ നടക്കുന്നത്. ഇതിന്റെ ഒക്കെ അപ്പുറത്തുള്ളൊരു സ്ഥലം ഏതാണ്? ആധ്യാത്മിക പ്രകൃതി. ആധ്യാത്മിക ഗ്രഹങ്ങൾ എപ്പോഴും ശാശ്വതമായിട്ട് നിലകൊള്ളും. അവിടെ ഇതൊന്നും ബാധകല്ല. വിവിധ ബ്രഹ്മാക്കളുടെ അധികാര പരിധിയിലുള്ള ഭൗതിക പ്രപഞ്ചങ്ങളെല്ലാം ഭഗവത് വിഭൂതിയുടെ 4/1 ഭാഗം മാത്രമാണ്. അതിനെ ഏകപാത് വിഭൂതി എന്ന് പറയും. ഈ ബ്രഹ്മാക്കളുടെ അധികാര പരിധിയിലുള്ള ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറഞ്ഞാൽ വളരെ ചെറുതാണ്. ഇപ്പൊ 4 ഒരു എന്താ പറയാ പ്രപഞ്ചത്തിന് ഇത്രയും വലിയൊരു പ്രപഞ്ചം എന്ന് പറയുന്നത് പ്രപഞ്ചത്തിന്റെ ഭഗവത് വിഭൂതിയുടെ 4/1 ഭാഗമാണ് എന്ത്? ഈ ഭൗതിക പ്രപഞ്ചം എന്ന് പറയുന്നത്. ബാക്കി 3 ഭാഗവും ആത്മീയ പ്രപഞ്ചങ്ങളാണ്. ചെറിയൊരു ഭാഗം മാത്രം എന്ത് വരുന്നുള്ളൂ? ഭൗതിക പ്രപഞ്ചം വരുന്നുള്ളൂ. അതുകൊണ്ട് അതിനെ ഏകപാത് വിഭൂതി, 4/1 ഭാഗം മാത്രമാണ് ഭൗതിക പ്രപഞ്ചം. ഇതിനെ ഏകപാത് വിഭൂതി എന്ന് പറയുന്നു. വിവിധ ബ്രഹ്മാക്കളുടെ അധികാര അതാണ് ഏകപാത് വിഭൂതി. ഭഗവത് വിഭൂതിയുടെ 4/3 ഭാഗം അടങ്ങുന്ന ആത്മീയ പ്രകൃതി അഥവാ ത്രിപാത് വിഭൂതി ബ്രഹ്മാവിന്റെ അധികാര പരിധിക്ക് അപ്പുറത്താണ്.
അപ്പൊ ബ്രഹ്മാവിന്റെ, അതായത് ഭൗതിക ലോകത്തിന് അപ്പുറത്തുള്ളത് ആത്മീയ പ്രകൃതി എന്ന് പറയുന്നത് ത്രിപാത് വിഭൂതി. അതായത് എന്താണത്? ത്രിപാത് വിഭൂതി അതല്ലെങ്കിൽ ബ്രഹ്മാവിന്റെ അധികാര പരിധിക്ക് അപ്പുറത്താണ്. കാരണം ഭൗതിക ലോകത്തിലല്ലത്, ആത്മീയ ലോകത്തിലാണത്. അതുകൊണ്ട് ആത്മീയ പ്രകൃതി അല്ലെങ്കിൽ ത്രിപാത് വിഭൂതി എന്ന് പറയും. അത് ബ്രഹ്മാവിന്റെ അധികാര പരിധിക്ക് അപ്പുറത്താണ്. ആധ്യാത്മിക പ്രകൃതിയിൽ അധിവസിക്കുന്നത് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണനാണ്. ആധ്യാത്മിക പ്രകൃതിയിൽ ഏതൊക്കെയാണ് വരുന്നത്? വൈകുണ്ഠ ലോകങ്ങളും ഭഗവാന്റെ ധാമവും. ഭൗതിക പ്രകൃതിയില് ഭൗതിക ലോകങ്ങള്. അപ്പൊ ഈ ഭൗതിക പ്രകൃതിയും ആധ്യാത്മിക പ്രകൃതിയും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. പക്ഷെ ഭൗതിക പ്രകൃതി ആധ്യാത്മിക പ്രകൃതിയില് ആരാണ് വസിക്കുന്നത്? പരമദിവ്യോത്തമ പുരുഷനാണ് വസിക്കുന്നത്. ഭൗതിക പ്രകൃതിയിൽ പിന്നെ ആരുണ്ട്? ഇതാണ് സത്യലോകം. നമുക്കറിയാലോ ലോകങ്ങൾ, 14 ലോകങ്ങള് ഇതിലാ വരുന്നത്, ഭൗതിക പ്രകൃതിയിലാ വരുന്നത്. ഭഗവത്ഗീത 8:22 ഉറപ്പിച്ചു പറയുന്നത് പോലെ അവിടത്തെ സമീപിക്കണമെങ്കിൽ കലർപ്പില്ലാത്ത ഭക്തിയുടെ സേവനം കൊണ്ടല്ലാതെ ജ്ഞാനം, യോഗം, കർമ്മം എന്നിവയാൽ സാധ്യമല്ല. അപ്പൊ ഭഗവത്ഗീതയിൽ ഉറപ്പിച്ച് പറയുന്നത് എന്താണ്? ഭഗവാനെ സമീപിക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭക്തിയുടെ സേവനം കൊണ്ടല്ലാതെ നമുക്ക് ജ്ഞാനം കൊണ്ടോ യോഗം കൊണ്ടോ കർമ്മം കൊണ്ടോ സാധ്യമല്ല. അപ്പൊ നമുക്ക് കുറെ ജ്ഞാനം ഉണ്ടായിട്ടോ യോഗം ചെയ്തിട്ടോ കർമ്മങ്ങളൊന്നും ചെയ്തിട്ടോ ഒന്നും കാര്യമില്ല. നമ്മൾ എന്ത് വേണം? ഭഗവത് സേവനം ചെയ്യണം. ഭക്തിയുടെ സേവനം കൊണ്ടല്ലാതെ ഭഗവാനെ സമീപിക്കാനായിട്ട് സാധിക്കില്ല. കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവർ സൂര്യൻ, ചന്ദ്രൻ എന്നിവർ ഉൾപ്പെടുന്ന സ്വർഗഗ്രഹങ്ങളിലേക്ക് ഉയർത്തപ്പെടും. ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അതനുസരിച്ചുള്ള ലോകങ്ങളിലേക്കായിരിക്കും നമ്മൾ ഉയർത്തപ്പെടുന്നത്. ജ്ഞാനികളും യോഗികളും ഇതിനേക്കാൾ ഉത്കൃഷ്ട ലോകങ്ങളായ മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം എന്നിവിടങ്ങളിലേക്ക് ഉയർത്തപ്പെടും. അപ്പൊ ജ്ഞാനികള്, യോഗികള് ഒക്കെ എന്താ സംഭവിക്കുന്നത്? അവര് ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് പോകും. അതായത് മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം എന്നിവിടങ്ങളിലേക്കൊക്കെയാണ് ആര് പോകുന്നത്? ജ്ഞാനികളും യോഗികളൊക്കെ പോകുന്നത്. അവർ ഭക്തിയുടെ സേവനത്തിൽ വീണ്ടും യോഗ്യത നേടി കഴിയുമ്പോൾ പ്രകാശമാനമായ ആത്മീയ വിഹായസിലോ അതായത് ബ്രഹ്മജ്യോതിയിലോ വൈകുണ്ഠ ലോകങ്ങളിലോ ഓരോ വ്യക്തിയുടെ യോഗ്യതയ്ക്കനുസരിച്ച് പ്രവേശിക്കാൻ അനുവദിക്കപ്പെടുന്നു. അപ്പൊ വീണ്ടും അവരെന്ത് ചെയ്യാണ്? വീണ്ടും ജന്മെടുത്ത് ഭക്തിയുടെ സേവനം ചെയ്ത് യോഗ്യത നേടിക്കഴിഞ്ഞാൽ ഒന്നുകിൽ ബ്രഹ്മത്തിൽ ലയിക്കാം, അല്ലെങ്കിൽ വൈകുണ്ഠ ലോകങ്ങളിലേക്കോ അല്ലെങ്കിൽ അവരുടെ യോഗ്യതയ്ക്ക് അനുസരിച്ച് അവർക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. ഭൗതിക ഗ്രഹങ്ങളിൽ ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള ജീവസത്തുകൾ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. അപ്പൊ ഭൗതിക ഗ്രഹങ്ങളില് ബ്രഹ്മാവ് തൊട്ട് ഉറുമ്പ് വരെയുള്ള എല്ലാ ജീവാത്മാക്കളും എന്താ ചെയ്യുന്നത്? ഈ ഭൗതിക പ്രകൃതിക്ക് മേല് ആധിപത്യം സ്ഥാപിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. മനുഷ്യന്റെയോ ഭൗതിക ഗ്രഹങ്ങളിൽ ബ്രഹ്മാവ് മുതൽ ഉറുമ്പ് വരെയുള്ള ജീവസത്തുകൾ പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നു. ഇത് തന്നെയാണ് ഭവരോഗം. ഇതിനെയാണ് നമ്മൾ എന്ത് പറയണത്? ഭവരോഗം എന്ന് പറയണത്. അത് ആരാണ്? ജീവാത്മാവായിട്ടുള്ള ബ്രഹ്മാവ് മുതല് ഉറുമ്പ് വരെയുള്ള എല്ലാ ജീവാത്മാക്കളും ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനെ ഭവരോഗം എന്ന് പറയും. മനുഷ്യന്റെയോ മൃഗത്തിന്റെയോ ഏത് രൂപമായാലും ബ്രഹ്മാവിന്റെ രാത്രിയിലും ബ്രഹ്മാവിന്റെ ജീവിതാന്ത്യത്തിലുള്ള 2 പ്രളയകാലത്തും ആ ജീവന് പ്രകടമല്ലാത്ത ഭാവത്തിൽ പ്രവർത്തിക്കേണ്ടി വരുന്നു. അപ്പൊ മനുഷ്യന്റെ അല്ലെങ്കിൽ മൃഗത്തിന്റെ ഏത് രൂപത്തിലായാലും എന്താണ്? ബ്രഹ്മാവിനെ രാത്രിയിൽ ഒരു പ്രളയം സംഭവിക്കുന്നു, ജീവിതത്തിന്റെ അന്ത്യത്തിലും ഒരു പ്രളയം സംഭവിക്കുന്നുണ്ട്. ഈ 2 കാലത്തും, ഈ പ്രളയകാലത്തും ആ ജീവന് പ്രകടമല്ലാത്ത ഭാവത്തിൽ, നമുക്ക് പ്രകടമാകാൻ സാധിക്കാത്ത ഒരു ഭാവത്തില് പ്രവർത്തിക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. ഈ 2 സമയത്തും പ്രകടമല്ലാത്ത ഭാവത്തിൽ പ്രവർത്തിക്കേണ്ടതായിട്ട് വരുന്നു. നമ്മുടെ സംസാര ചക്രത്തിന് വിരാമമിടണമെങ്കിൽ നാം ആത്മീയ ഗ്രഹങ്ങളിൽ പ്രവേശിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അപ്പൊ നമ്മൾ ഈ സംസാര ചക്രം, അതായത് ജന്മമൃത്യു ജരാവ്യാധി, ഇതിന് നമുക്ക് വിരാമം ഇടണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്തിരിക്കണം? ആത്മീയ ഗ്രഹങ്ങളിലേക്ക് പ്രവേശിക്കേണ്ടത് അത്യാവശ്യമാണ്. ജീവാത്മാക്കൾ ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നതിനാൽ അതിന്റെ കർക്കശ നിയമങ്ങൾക്ക് അധീനരായി അവർക്ക് ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു. ഈ ജീവാത്മാക്കൾ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഈ ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ട് തന്നെ അതിന്റെ കർക്കശ നിയമങ്ങൾക്ക് അധീനരായിട്ട് ഭൗതിക ക്ലേശങ്ങളെ അനുഭവിക്കേണ്ടതായിട്ട് വരും. അപ്പൊ നിയമങ്ങൾക്ക് അധീനരായി ഭൗതിക ക്ലേശങ്ങളെല്ലാം അനുഭവിക്കേണ്ടതായിട്ട് വരാണ് ചെയ്യുന്നത്. മതധർമ്മം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ ഈ ലോകത്ത് എത്തുന്നത്. അതിന്റെ അടിസ്ഥാന തത്വം അദ്ദേഹത്തിൽ ശരണാഗതി മനോഭാവം വളർത്തുക എന്നതാണ്. അപ്പൊ മതധർമ്മം പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ എന്തിനാണ് ഭൗതിക ലോകത്ത് അവതരിക്കുന്നത്?
ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടി അല്ലെ, ധർമ്മം സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിക്കുന്നത്, പുനഃസ്ഥാപിക്കാൻ വേണ്ടിയിട്ട്. അതിന്റെ അടിസ്ഥാന തത്വം അദ്ദേഹത്തിൽ ശരണാഗതി മനോഭാവം വളർത്തുക എന്നുള്ള. നമ്മൾ എന്ത് ചെയ്യണം? ഭഗവാനിലെ ശരണാഗതി മനോഭാവം വളർത്തുക എന്നുള്ളതാണ് അടിസ്ഥാന തത്വം എന്ന് പറയുന്നതില്. ഭഗവത്ഗീത 18-ാം അധ്യായം 66-ാം ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. സർവധർമ്മങ്ങളെയും പരിത്യജിച്ച് എന്നിൽ ശരണം തേടുക. നിർഭാഗ്യവശാൽ പരമപ്രധാനമായ ഈ ശിക്ഷണത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങളെ പലവിധത്തിൽ വഴിതെറ്റിച്ചിരിക്കുന്നു. അപ്പോ ഭഗവാൻ എന്താ പറഞ്ഞിരിക്കുന്നത്? സർവധർമാൻ പരിത്യജ, എല്ലാ ധർമ്മങ്ങളും പരിത്യജിച്ച് എന്നെ മാത്രം, മാമേകം ശരണം വ്രജ, എന്നെ മാത്രം ശരണം തേടാനാണ് ഭഗവാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അതെന്താണ്? അതിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ട് ജനങ്ങളെ വഴിതെറ്റിപ്പിച്ചിരിക്കുകയാണ്. നിർഭാഗ്യം കൊണ്ട് ഇതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങളെ വഴിതെറ്റിപ്പിച്ചിരിക്കുകയാണ്. നിർഭാഗ്യവശാൽ പരമപ്രധാനമായ ഈ ശിക്ഷണത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങൾ പല വിധത്തിൽ വഴിതെറ്റിപ്പിച്ചിരിക്കുന്നു. ആശുപത്രികൾ ആരംഭിക്കാൻ ജനങ്ങൾ ഉദ്ബോധിപ്പിക്കപ്പെടുന്നു. ഭഗവത്ഗീത 7:14 വ്യക്തമായി സൂചിപ്പിക്കുന്നത് പോലെ ഈശ്വരാവബോധം ഉണർത്തിയാൽ മാത്രമേ ശക്തമായ പ്രപഞ്ച ശക്തിയെ ശാന്തമാക്കാൻ കഴിയൂ. എന്താ പറഞ്ഞ? സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ, സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക. നിർഭാഗ്യവശാൽ എന്താണ്? പ്രധാനമായ ഈ ശിക്ഷണത്തെ ദുർവ്യാഖ്യാനം ചെയ്ത് ജനങ്ങളെ പല വിധത്തിൽ വഴിതെറ്റിപ്പിച്ചിരിക്കുന്നു. ആശുപത്രികൾ ആരംഭിക്കാൻ ജനങ്ങൾ ഉദ്ബോധിപ്പിക്കപ്പെടുന്നു. എന്നാൽ ഭക്തിയുടെ സേവനത്തിലൂടെ ആധ്യാത്മിക ലോകത്തിൽ എത്തിച്ചേരാനുള്ള വിദ്യ അവർക്ക് നൽകപ്പെടുന്നില്ല. അപ്പൊ എന്താ പറയുന്നത്? ആശുപത്രികൾ സ്ഥാപിക്കണം എന്ന് പറഞ്ഞിട്ട് ജനങ്ങളെ ഉദ്ബോധിപ്പിക്കപ്പെടുന്നുണ്ട്. കാരണം നമ്മള് ബുദ്ധിമുട്ടുള്ളവരെ, കഷ്ടപ്പെടുന്നവരൊക്കെ സഹായിക്കണം എന്ന് പറയാം. പക്ഷെ ഒരിക്കൽ പോലും എന്ത് പറയുന്നില്ല? ഭക്തി ആധ്യാത്മിക ലോകത്ത് ജനങ്ങളെ പല വിധത്തിൽ വഴിതെറ്റിക്കുന്നു. എന്നാൽ ഭക്തിയുടെ സേവനത്തിലൂടെ ആധ്യാത്മിക ലോകത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന്, ഭക്തിയുടെ സേവനം ചെയ്യുന്നതിലൂടെ ആധ്യാത്മിക ലോകത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് ഒരിക്കലും പറയുന്നില്ല. അത് നൽകുന്നില്ല. ജീവസത്ത ഒരു കാലത്തും യഥാർത്ഥ സന്തോഷം നൽകാൻ കഴിയാത്ത താൽക്കാലിക ആശ്വാസത്തിനുള്ള കർമ്മങ്ങളിൽ ഏർപ്പെടാനാണ് ജനങ്ങളെ ഉദ്ബോധിപ്പിക്കുന്നത്. എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഒരു കാലത്തും യഥാർത്ഥ സന്തോഷം നൽകാൻ കഴിയാത്ത താൽക്കാലിക ആശ്വാസത്തിനുള്ള കർമ്മങ്ങൾ മാത്രമാണ് ജനങ്ങൾക്ക് എന്ത് കൊടുത്തിരിക്കുന്നത്? ഉദ്ബോധിപ്പിക്കുന്നത്. പ്രകൃതിയുടെ നശീകരണ ശക്തിയെ കൈകാര്യം ചെയ്യുന്നതിന് പൊതുരംഗത്തും അർദ്ധ സർക്കാർ തലത്തിലും പലതരം സംരംഭങ്ങൾ തുടങ്ങുന്നു. പക്ഷെ അവർക്ക് അദൃശ്യമായ, അതായത് ലംഘിക്കാനാവാത്ത പ്രകൃതി ശക്തിയെ എങ്ങനെ ശാന്തമാക്കണമെന്നറിയില്ല. നിരവധി ആളുകൾ ഭഗവത്ഗീത ജ്ഞാനികളായി കീർത്തിക്കപ്പെടുന്നു. പക്ഷെ പ്രകൃതിയെ സംയമിപ്പിക്കാനുള്ള ശേഷിയുള്ള ഗീതാ സന്ദേശം അവർ അവഗണിക്കുന്നു. ഭഗവത്ഗീതയിൽ 7:14 വ്യക്തമായി സൂചിപ്പിക്കുന്നത് പോലെ ഈശ്വരാവബോധം ഉണർത്തിയാൽ മാത്രമേ ശക്തമായ പ്രപഞ്ച ശക്തിയെ ശാന്തമാക്കാൻ കഴിയുകയുള്ളൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആശുപത്രികൾ ആരംഭിക്കാൻ പറയുന്നുണ്ട്, പക്ഷെ ഒരിക്കൽ പോലും ആത്മസാക്ഷാത്കാരം നേടാനായിട്ടുള്ള വഴികളെ കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നില്ല. ഭക്തിയുടെ സേവനത്തെ കുറിച്ച് പറയുന്നില്ല. പിന്നെ മാത്രമല്ല, താൽക്കാലികമായിട്ടുള്ള സൊല്യൂഷൻ മാത്രമാണ് കൊടുക്കുന്നത്. സ്ഥായി ആയിട്ടുള്ള സൊല്യൂഷനെ കുറിച്ച് പറയുന്നില്ല. 7:14 പറയുന്നതാണ്, ഈശ്വരാവബോധം ഉണർത്തിയാൽ മാത്രമേ ശക്തമായിട്ടുള്ള ഈ പ്രപഞ്ച ശക്തിയെ ശാന്തമാക്കാനായിട്ട് സാധിക്കുന്നുള്ളൂ. താൽക്കാലികമായ ഭൗതിക ആവിർഭാവങ്ങളെ മാത്രം മനസ്സിലാക്കി ഒരാൾക്ക് തന്നെ സംരക്ഷിക്കാനാവില്ല. അപ്പൊ താൽക്കാലികമായിട്ടുള്ള ഭൗതിക ആവിർഭാവങ്ങളെ മാത്രം മനസ്സിലാക്കിക്കൊണ്ട് ഒരാൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കില്ല? തന്നെ സംരക്ഷിക്കാനായിട്ട് സാധിക്കില്ല. തുടർച്ചയായ ജന്മമരണങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഈശ്വരനുമായുള്ള ഭക്തിയുടെ സേവനം നാം ചെയ്യേണ്ടതാണ്. നമുക്ക് അതിന് എന്താ അത്യാവശ്യമാണ്? ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട ഭക്തിയുടെ സേവനം ചെയ്യേണ്ടത് അത്യാവശ്യമാണ്, ഈ ജനന മരണത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വചകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ ഇട്ടിട്ടുണ്ടല്ലോ അല്ലെ? 14 ആദ്യം നോക്കാം നമുക്ക്. 14-ാമത്തെ എന്താ പറഞ്ഞത്? മന്ത്രം 14 എന്താ പറഞ്ഞത്?
പരമപുരുഷോത്തമനായ ഭഗവാന്റെ നാമം, ഗുണം, രൂപം, ലീലകൾ എന്നിവയെയും നശ്വരമായ ഭൗതിക പ്രപഞ്ചത്തെക്കുറിച്ചും ദേവന്മാർ, മനുഷ്യർ, മൃഗങ്ങൾ എന്നിവയെയും അറിയണം. ഇത് മനസ്സിലാക്കിയവർ മരണത്തെയും ഭൗതികാവിഷ്കാരങ്ങളെയും അതിക്രമിച്ച് ഭഗവത് സാമ്രാജ്യത്തിൽ എത്തിച്ചേരുന്നു. രണ്ടിനെ കുറിച്ചും അറിയണം, ഭഗവാനെ കുറിച്ചും അറിയണം, ജീവാത്മാക്കളെ കുറിച്ചും ഭൗതിക പ്രകൃതിയെ കുറിച്ചും അറിയണം. മാതാജി ഹരേ കൃഷ്ണ, ഇത് ഇച്ചിരി ഒന്ന് ഷോർട്ടാക്കി പറഞ്ഞ് കേൾപ്പിക്കട്ടെ, അത് ശരിയാണോ ഒന്ന് പറയണേ. ഭഗവാനെ കുറിച്ചും അതീന്ദ്ര നാമം, നാമഗുണ രൂപ ലീലകൾ, പരിച്ഛേദങ്ങൾ, ധാമ എന്നിവയും ജീവാത്മാക്കളെ കുറിച്ചും അറിഞ്ഞാൽ നമുക്ക് ഭൗതിക പ്രപഞ്ചത്തെ മറികടന്ന് ഭഗവദ്ധാമത്തിലെത്താം. ഇത്രയും ഭഗവാനെ കുറിച്ച് അറിയണം, ജീവാത്മാക്കളെ കുറിച്ചും അറിയണം, ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ചും ജീവാത്മാക്കളെ കുറിച്ചും അറിയണം, ഭഗവാനെ കുറിച്ചും അറിയണം. എങ്കിൽ നമുക്ക് എന്ത് സാധിക്കും? ഭൗതിക പ്രകൃതിയെ ലോകത്തിൽ നിന്ന് ആത്മീയ ലോകത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. ഭഗവദ്ധാമത്തിലെത്താം എന്ന് പറഞ്ഞാലും ശരിയല്ലേ? അതെ, ഭഗവദ്ധാമത്തിൽ. മതി. എന്തുകൊണ്ടാണ് ഭൗതിക ലോകം അഥവാ മരണത്തിന്റെ ലോകം എന്ന് വിളിക്കുന്നത്? എന്തുകൊണ്ടാണ്? ഭൗതിക പ്രപഞ്ചം ലക്ഷക്കണക്കിനുള്ള ബ്രഹ്മാക്കൾക്ക് പോലും ഇന്നും നാളെ മരണം ബാധകമാണ്. അല്ലെ? ബ്രഹ്മാവിന് പോലും എന്ത് ബാധകമാണ്? ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ ജീവിച്ചിരിക്കുന്ന ബ്രഹ്മാവിന് പോലും എന്താണ്? മരണം ബാധകമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ത് പറയുന്നു? മർത്യലോകം മരണത്തിന്റെ ലോകം എന്ന് പറയും. സുരക്ഷിതമായിട്ട് ഒരാൾക്കും നിലനിൽക്കാനായിട്ട് അവിടെ സാധിക്കില്ല. അതുകൊണ്ടാണ് പറയുന്നത്. വിഷ്ണു പുരാണം 6:7-61 പ്രസ്താവിക്കുന്നത് എന്താണ്? വിഷ്ണു പുരാണത്തിൽ പറയുന്നത് ഉത്കൃഷ്ട പ്രകൃതി എന്നും ഭൗതിക പ്രകൃതി അല്ലെങ്കിൽ അവിദ്യ എന്ന് അറിയപ്പെടുന്ന ഭിന്നമായ ശക്തികൾ ഭഗവാൻ ഉണ്ടെന്ന് നമുക്കറിയാൻ കഴിയുന്നു. ശാശ്വതവും രഹിതവുമായ പരാപ്രകൃതി, പരാശക്തി, അപരാശക്തി, അതായത് ഉത്കൃഷ്ട ശക്തിയും അധമശക്തിയും ഭഗവാൻ ഉണ്ടെന്ന് അറിയാൻ സാധിക്കുന്നു. ജീവാത്മാക്കൾ ഉത്കൃഷ്ട ശക്തിയാണ്, ഭൗതിക പ്രകൃതി അധമശക്തിയാണ്. അധമശക്തിയും ഉത്കൃഷ്ട ശക്തിയും ഏതാണ്? അപ്പൊ നമ്മൾ പറഞ്ഞില്ല, ജീവാത്മാക്കള് ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി, ഭൗതിക പ്രകൃതി അധമശക്തിയാണ്. 4ാമത്തെ ആൻസർ ആയി. ബ്രഹ്മാവിന്റെ ഒരു പകലിന് എന്താണ് പറയുന്നത്? കൽപ്പം എന്നാണ് പറയുന്നത്. ചതുർയുഗങ്ങളുടെ കാലയളവ് എത്രയാണ്? 12,000 വർഷം എന്ന് പറയുമ്പോൾ അത് ദേവവർഷമാണ് വരുന്നത് കേട്ടോ. 12,000 വരുന്നത് ദൈവവർഷമാണ്. 12,000 പറയുന്നത് ദേവന്മാരുടെ വർഷമാണ്. 12,000 വർഷം. നമ്മള് മനുഷ്യഗണിത പ്രകാരം മനുഷ്യവർഷം പറയണമെങ്കിൽ 43,20,000. നമ്മളിപ്പോ ആദ്യം കൂട്ടി വെച്ചിട്ടുണ്ടോ? പണ്ട് എപ്പോഴോ നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു നമ്മുടെ ക്ലാസ്സില്. 4,32,000, 8,64,000, 12,96,000, 17,28,000 സദ്യുഗം. 864 ദ്വാപരം, പിന്നെ കലിയുഗം 432. ഇത് 4 കലിയുഗം 43,20,000 ആണ് കിട്ടുന്നത്. അതാണ് മനുഷ്യവർഷത്തിൽ പറയുന്നത്. മനുഷ്യഗണിത പ്രകാരം ചതുർയുഗങ്ങളുടെ കാലയളവ് ചോദിച്ചാല് മനുഷ്യവർഷത്തിന്റെ പ്രകാരം 43,20,000, ദൈവവർഷ പ്രകാരം 12,000. അടുത്തത് ചതുർയുഗങ്ങളുടെ കാലയളവ് കഴിഞ്ഞാൽ ബ്രഹ്മാവിന്റെ ആയുസ് എത്രയാണ്? ഓർമ്മയുണ്ടോ? ഇതെല്ലാം കൂടെ കൂട്ടുന്നല്ലേ മാതാജി ബ്രഹ്മാവിന്റെ ആയുസ്? ഇല്ല, ഇതെല്ലാം കൂടി കൂടുന്നല്ല. 100 വർഷമാണ് ബ്രഹ്മാവിന്റെ ആയുസ് വരുന്നത്. ബ്രഹ്മാവിന്റെ ആയുസ് 100 വർഷം. മാതാജി ഇതെല്ലാം കൂടെ കൂട്ടുമ്പോ ഏതാണ്ടൊന്ന് പറഞ്ഞായിരുന്നു, ഓർക്കുന്നില്ല. ഹരേ കൃഷ്ണ. ബ്രഹ്മാവിന്റെ ആയുസ് നമ്മളെ ഭഗവത്ഗീതയിൽ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. ബ്രഹ്മാവിന്റെ ആയുസ് എത്രയാണല്ലോ ഞാൻ നോട്ട് ചെയ്തു. മാതാജി എനിക്ക് തോന്നുന്നു ഇതെല്ലാം, എന്റെ ഓർമ്മയാണ്, എനിക്കൊന്ന് ഇതെല്ലാം കൂടെ കൂട്ടുന്നതാണ് ബ്രഹ്മാവിന്റെ ആയുസ് എന്ന് മാതാജി പറഞ്ഞ പോലെ എനിക്ക് തോന്നുന്നു. അല്ല, അതല്ല മാതാജി, ബ്രഹ്മാവിന്റെ ആയുസ് അല്ല അത്. ബ്രഹ്മാവിന്റെ ആയുസ് വേറെ, അങ്ങനെ കൂട്ടിയിട്ട് കിട്ടുന്നതല്ല. 100 വർഷം എന്നാ പറഞ്ഞു. 100 വർഷം ബ്രഹ്മാവിന്റെ ആയുസ്. പിന്നെ അതൊരു കണക്ക് നമ്പർ ഉണ്ട് ശരിക്കും. അത് നമ്മുടെ ഭഗവത്ഗീതയിൽ 8ാമത്തെ അധ്യായത്തില്. പക്ഷെ 1000 യുഗങ്ങൾ ഒരു ബ്രഹ്മാവിന്റെ ഒരു പകലെന്ന് പറഞ്ഞില്ലേ മാതാജി? 1000 ചതുർയുഗങ്ങൾ. അതെ, ബ്രഹ്മാവിന്റെ ഒരു പകല് അതുണ്ട്.
എവിടെയോ ഉണ്ട്. ഭഗവത്ഗീതയിൽ നോക്കിയാൽ നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ആ ഫിഗർ കിട്ടും ഒന്ന് നമുക്ക്. മാതാജി പറഞ്ഞ അത് ഇത്ര എഴുതിയിട്ടുള്ളെന്ന് തോന്നുന്നു. മാതാജി പറഞ്ഞ ഇത് ഭഗവത്ഗീതയില്. ഞാനതിൽ എഴുതിയിട്ടില്ലേ? ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന് എത്ര യുഗങ്ങൾ? മനുഷ്യഗണിത പ്രകാരം 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിനും. രാത്രിക്കും അങ്ങനെ തന്നെ. അങ്ങനെയാണോ മാതാജി? 1000 ചതുർയുഗങ്ങളാണ് മാതാജി ബ്രഹ്മാവിന്റെ ഒരു പകൽ വരുന്നത്. പക്ഷെ ബുക്കില് 1000 യുഗങ്ങൾ എന്നല്ല അവിടെ എഴുതിയിട്ടുള്ളത്. 8ാമത്തെ മനുഷ്യഗണിത പ്രകാരം 1000 യുഗങ്ങൾ വേണം ബ്രഹ്മാവിന്റെ ഒരു ദിവസത്തിന്. അത് തന്നെ മാതാജി ഞാൻ എഴുതിയത്. അതെ, അത് 1000 കഴിഞ്ഞിട്ട് യുഗങ്ങൾ. അതില് ഭാവാർത്ഥത്തിൽ നോക്കിയ ഭാവാർത്ഥത്തിൽ 1000 ചതുർയുഗങ്ങൾ നേരിട്ടുണ്ടാവും. ചതുർയുഗങ്ങൾ ബ്രഹ്മാവിന്റെ ഒരു പകർന്ന്. ഭഗവത്ഗീതയില് ഭാവാർത്ഥത്തിൽ 1000 ചതുർയുഗങ്ങൾ നേരിട്ടുണ്ടാവും. മാതാജി അധ്യായം 4-ലാണ് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞേക്കുന്നത്. ചതുർയുഗത്തിന്റെ ടോട്ടൽ ഇൻറ്റു 1000 അങ്ങനത്തെ രീതിയിൽ. ചതുർയുഗത്തിന്റെ ടോട്ടൽ ഗുണം 1000 അങ്ങനെയാണ് പറഞ്ഞത്. 43,20,000 ഇൻറ്റു 1000 ബ്രഹ്മാവിന്റെ പകൽ. 4ാമത്തെ അധ്യായത്തിനേക്കാളും എനിക്ക് തോന്നുന്നു 8ാമത്തെ അധ്യായത്തിൽ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. 8ലാണ്. അതങ്ങനെയല്ലേ മാതാജി? 43,20,000 ഇൻറ്റു 1000 ബ്രഹ്മാവിന്റെ പകൽ ഇൻറ്റു 1000 കൽപ്പം. 8ാമത്തെ അധ്യായത്തില് 17ാമത്തെ ശ്ലോകത്തില് 8ാമത്തെ അധ്യായം 17ാമത്തെ ശ്ലോകത്തില് ഭഗവത്ഗീതയിൽ കൊടുത്തിട്ടുണ്ട്. ബ്രഹ്മാവിന്റെ എന്താണ് പറഞ്ഞത്? കൽക്കി അവതാരം വന്നിട്ട് 1000 തവണ ആവർത്തിക്കുന്ന ചതുർയുഗങ്ങളാണ് ബ്രഹ്മാവിന്റെ ഒരു പകൽ. 1000 തവണ ആവർത്തിക്കുന്ന മുമ്പ് പഠിച്ചത് എന്താന്ന് വെച്ചാല് എല്ലാ ചതുർയുഗങ്ങളും കൂടി കൂട്ടിയാല് 4,32,000. 43,20,000. 43,20,000 അപ്പൊ 43,20,000 ഒരു പകലും ഇൻറ്റു 1000 ആണ് ഒരു പകല്. അതാണ് കറക്റ്റ്. ചതുർയുഗം 43,20,000 ഇൻറ്റു 1000 ഒരു പകല്. അതേപോലെ തന്നെ ഒരു രാത്രി. അതെ, അത് കറക്റ്റ്. അങ്ങനെയല്ല 100 വർഷം. ചതുർയുഗം എന്ന് പറയുന്നത് അത് 4 കൂട്ടുന്നതല്ലേ? അപ്പൊ 43,20,000 അത് കറക്റ്റ് ആണ്. അപ്പൊ ബ്രഹ്മാവിന്റെ ആയുസ് ഇവിടെ കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. എത്രയാണ് പറഞ്ഞത്? 3,11,40,40,000 കോടി വർഷം. 40,000 കോടി ആണ് വർഷമാണ് മനുഷ്യഗണിത പ്രകാരം ബ്രഹ്മാവിന്റെ ആയുസ് കേട്ടോ. ശ്ലോകം 8ാമത്തെ അധ്യായം 17ാമത്തെ ശ്ലോകത്തില് 452ാമത്തെ പേജില് കൊടുത്തിട്ടുണ്ട് കറക്റ്റ് ആയിട്ട് ഭഗവത്ഗീത. അതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പേജ് നമ്പർ ഒന്ന് ജസ്റ്റ് എഴുതിയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് നോക്കാനാണ്. ഇനി ബ്രഹ്മാവിന്റെ ആയുസ് കഴിഞ്ഞ ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് സംഭവിക്കുന്നത് എന്താണ്? പ്രളയത്തിലായിരുന്നു. സത്യലോകത്തിൽ കഴിയുന്നവരും അധോലോകത്തിൽ കഴിയുന്നവരും എല്ലാം ബ്രഹ്മാവിന്റെ രാത്രി സമയത്ത് പ്രളയത്തിലായിരുന്നു. പ്രളയത്തിലാകും അല്ലെ? ബ്രഹ്മാവിന്റെ രാത്രി സമയത്തും എന്ത് സംഭവിക്കാണ്? പ്രളയം സംഭവിക്കാണ്. പിന്നത്തെ എന്ന് പറഞ്ഞ പ്രളയം സംഭവിക്കുന്നതെല്ലാം ഭഗവാനിലേക്ക് പോകുന്നു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ സെന്റൻസ് ഉണ്ടോ? പ്രളയത്തിന് അതില്ല. അങ്ങനില്ലല്ലേ? ഓക്കെ. പ്രളയത്തിലേക്ക് പോകുന്നത് മാത്രമേ ഉള്ളൂ. പ്രളയജലത്തിലേക്ക് പോകുന്നു. ബ്രഹ്മാവിന്റെ അവ്യക്തം എന്ന് വിളിക്കുന്നത് എന്തിനെയാണ്? അപ്രകടിത ജീവിവർഗമോ ജീവിജാലങ്ങളെയോ അപ്രകടിത കാലത്തെയാണ് അവ്യക്തമെന്ന് പറയുന്നത്. ആത്മീയമായി അത് നിലനിൽക്കുന്നത്. അപ്പൊ അങ്ങനെ എന്ത് സംഭവിക്കുന്ന? പ്രളയം സംഭവിക്കുമ്പോ ആത്മീയമായിട്ട് എല്ലാത്തിനും സംഭവിക്കുന്നില്ല പ്രളയം. അപ്പൊ ആത്മീയമായിട്ട് നിലനിൽക്കുന്നെങ്കിലും അതിനെ നമുക്ക് എന്ത് കാണുന്നില്ല, ആ സമയത്ത് പ്രകടിതമാകുന്നില്ല അത്. അതുകൊണ്ട് നമുക്കതിനെ എന്ത് പറയാം? അപ്രകടിത കാലം. ആ അപ്രകടിത കാലത്തിനാണ് അവ്യക്തം എന്ന് പറയുന്നത്. പ്രകടമാകാത്ത ഒരു പീരീഡ്. ഏകപാത് വിഭൂതി, ത്രിപാത് വിഭൂതി ആട്ടോ. ശ്രീപാത് അല്ല, ത്രിപാത് വിഭൂതി എന്ന് പറഞ്ഞാൽ എന്താണ്? ഭഗവത് വിഭൂതിയുടെ നല്ലൊരു ഭാഗം ഏകപാത് വിഭൂതി.
അതായത് ഭൗതിക പ്രപഞ്ചത്തിന്റെ നാലിലൊരു ഭാഗമാണ് എന്ത്? ഭൗതിക പ്രപഞ്ചങ്ങളെല്ലാം ഭഗവാന്റെ വിഭൂതിയിൽ നാലിലൊരു ഭാഗം ഏകവാത് വിഭൂതി. ബ്രഹ്മാവിന്റെ നാലില് ആത്മീയ പ്രകൃതി. ആത്മീയ പ്രകൃതി 3 ഭാഗമുണ്ട്. അത് ത്രിപാദ് വിഭൂതി. ഭൗതിക പ്രപഞ്ചം ഒരു ഭാഗം, അത് എന്താണ്? ഏകവാത് വിഭൂതി. അതായത് ഭൗതിക പ്രകൃതി കുറവുള്ളൂ ശരിക്കും. ഭൗതിക ലോകം ചെറുതാണ്, ബാക്കി അല്ലാതെ എന്താണ്? ആത്മീയ ലോകമാണ് കൂടുതൽ. ഭഗവത്ഗീത 8:22 ഭഗവാൻ എങ്ങനെ സമീപിക്കാന്നാ ഭഗവാൻ പറഞ്ഞത്? സേവനത്തിലൂടെ. കാമ്യകർമ്മങ്ങൾ ചെയ്യുന്നവരുടെ സ്ഥിതി എന്താണ്? അവരെവിടേക്കാ പോണത്? സൂര്യൻ സ്വർലോകങ്ങളിലേക്ക് ഉയർത്തപ്പെടുന്ന സൂര്യൻ ചന്ദ്രൻ എന്നിവർ ഉൾപ്പെടുന്ന ജ്ഞാനികൾക്കും യോഗികൾക്കും എന്താ സംഭവിക്കുന്നത്? അവര് മഹർലോകം, തപോലോകം, ബ്രഹ്മലോകം എന്നിവിടങ്ങളിലേക്ക് ഉയർത്തപ്പെടും. തപോലോകം, ബ്രഹ്മലോകത്തിലേക്കൊക്കെ പോകും. എന്തുകൊണ്ടാണ് ഭക്താത്മാക്കൾക്ക് ഭൗതിക ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്? എന്തുകൊണ്ടാണ്? ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടല്ലേ? ഭൗതിക പ്രകൃതിക്ക് മേൽ ആധിപത്യം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ജീവാത്മാക്കൾക്ക് എന്ത് വരുന്നത്? ഭക്താത്മാക്കൾക്ക് അല്ലെങ്കിൽ ജീവാത്മാക്കൾക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. മതധർമ്മങ്ങളുടെ എല്ലാം അടിസ്ഥാന തത്വം എന്താണ്? പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഭഗവാൻ ഈ ലോകത്തെത്തുന്നത്. അതിന്റെ അടിസ്ഥാന തത്വം അദ്ദേഹത്തിന്റെ ശരണാഗതി മനോഭാവം വളർത്തുകയാണെന്നാണ്. എവിടെ മാതാജി? 100-ാമത്തെ പേജിലെ മാതാജി. ധർമ്മം പുനഃസ്ഥാപിക്കാൻ സർവധർമ്മങ്ങളുടെ അടിസ്ഥാന തത്വം. പരിത്യജ മാമേക ശരണം വ്രജ സർവധർമാൻ പരിത്യജ മാമേകം ശരണം വ്രജ. അവസാന ഉപദേശം ഭഗവത്ഗീതയിലെ 18:66. സർവധർമ്മങ്ങളെയും ത്യജിച്ച് എന്നിൽ ശരണം തേടുക. ഇതാണ് മതധർമ്മങ്ങളുടെ അടിസ്ഥാന തത്വം. വേറെ ഒന്നും പറയില്ലേ? അത് മാത്രല്ല പറയുന്ന അവിടെ. അതെ. ഹരേ കൃഷ്ണ. ചെയ്യാൻ നോക്കാൻ പറ്റില്ല. നാളെ ഒരു കാര്യം ചെയ്യാം. നാളെ ക്വസ്റ്റ്യൻ ആൻസർ ഈ 3 അധ്യായത്തിന്റെ ഒന്നുകൂടി റിവൈസ് ചെയ്യാം. നമുക്ക് 2 അധ്യായം നോക്കിയിട്ടേ ഇല്ലല്ലോ. ഇല്ല.